ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ഓം പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्णा. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാം, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ 9-ാം അധ്യായം കുറച്ച് ഭാഗം കണ്ടു അല്ലേ. ഭഗവാനെ കുറിച്ചിട്ട് സാധാരണക്കാരെന്താ വിചാരിക്കണത്? ഭഗവാൻ വെറും സാധാരണ മനുഷ്യനാണ് എന്ന് വിചാരിക്കുക അല്ലേ. ദുര്യോധനൻ, ശിശുപാലൻ അവരൊക്കെ ഭഗവാൻ ഇവിടെ മനുഷ്യരൂപമെടുത്ത് വന്ന വേളയിൽ അങ്ങനെയായിരുന്നു. അവർക്ക് ഭഗവാന്റെ മഹത്വത്തിനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. മായയാണ് അവർക്ക് ഉള്ളത് അല്ലെ. ഭഗവാനും മറ്റ് അന്യദേവതമാരും തുല്യരാണ് എന്ന് കരുതും അല്ലെ ചിലവര്. അവര് ഭഗവാന്റെ അംശങ്ങൾ മാത്രാണ് മറ്റ് ദേവന്മാര്. പിന്നെ പ്രകൃതിയാണ് സർവശ്രേഷ്ഠൻ എന്ന് ചിലവര് കരുതും അല്ലെ. സർവശ്രേഷ്ഠനാരാ? ഭഗവാനാണ്. മനുഷ്യരൂപത്തിൽ ഇവിടെ പ്രത്യക്ഷമായപ്പോഴേ സാധാരണ മനുഷ്യനായിട്ട് കണ്ടു. ഭഗവാന്റെ അതീന്ദ്രിയത അവർക്കറിഞ്ഞുകൂടാ. നമ്മുടേതുപോലെയുള്ള വികാരങ്ങളൊന്നുമല്ല ഭഗവാനുള്ളത് അല്ലേ. അപ്പോ പ്രകൃതിയുടെ യജമാനനായിട്ടുള്ള ആ ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയമായ അറിവുകളാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ അതിരഹസ്യമായിട്ടുള്ള അറിവുകൾ അല്ലെ, ഹൈലി കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള അറിവുകൾ നമുക്കിവിടെ ഭഗവാൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഒരു മഹാത്മാവ്, ഒരു ഭക്തൻ എന്താണ്? ഭഗവാനിൽ ഒഴികെ മറ്റേത് വിഷയത്തിലും താല്പര്യം ഉണ്ടാവില്ല അല്ലേ. ഇപ്പൊ ആദിപുരുഷനായിട്ടുള്ള ആ ഭഗവാന് സർവ കാരണങ്ങൾക്കും കാരണം ഭഗവാനാണ് എന്ന് ആ ഭക്തന് അറിയാൻ പറ്റും അല്ലേ. ഇപ്പൊ നാമജപം അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. അങ്ങനെ വേണം നമ്മൾ പരിശുദ്ധരായിട്ട് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം നേടാന്. ശുദ്ധഭക്തരായവര് അങ്ങനെയാണ് അല്ലേ. ദിവസം മുഴുവൻ ഭഗവത് സേവനം മാത്രമാണ് അവര് ചെയ്യുന്നുള്ളത്. 18 നമ്മൾ കണ്ടതാണോ? 19 തോന്നി ഇനി എടുക്കണ്ടേ. ഇനി 19 എടുക്കണ്ടേ മാതാജി. ശരി ശരി. ഹരേ കൃഷ്ണ. അപ്പൊ 19-ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. തപാമ്യഹമഹം വർഷം നിഗൃഹ്ണാമ്യുത്സൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദസച്ചാഹം അർജുന. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യ്ക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ.
ഞാനാണ് അമൃതവും മൃത്യുവും, ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. പറയാണ്, ഭഗവാൻ തന്നെയാണ് എല്ലാത്തിനും ഊർജം പ്രദാനം ചെയ്യുന്നത്, മഴ പെയ്യിക്കുന്നത്, നിർത്തുന്നത്, എല്ലാം ഭഗവാനാണ്. അല്ലെ? ഈ സൂര്യന് ഊർജമാരാ കൊടുക്കുന്നേ? ഭഗവാനാണ്. ഭഗവാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും ഒക്കെ ഭഗവാനിലാണ് എന്ന്. ജനനം മരണം എല്ലാം ഭഗവാൻ തന്നെ. അല്ലേ? ആത്മാവ് അതുപോലെ ശരീരം എല്ലാം ഭഗവാനിൽ തന്നെയാണ് നിലനിൽക്കുന്നത് എന്ന്. ഇനി ഭഗവാൻ അല്ലാതെ മറ്റൊന്നുമില്ല എന്ന് മാത്രം പറഞ്ഞാ പോരെ? അല്ലേ? ആത്മാവും പദാർത്ഥവും കൃഷ്ണനാകയാൽ സർവപ്രത്യക്ഷ ഭൗതിക പ്രപഞ്ചങ്ങളും അടങ്ങിയ ഭീമാകാരമായ വിശ്വരൂപവും കൃഷ്ണനാണ്. ദ്വിഭുജനായ ശ്യാമസുന്ദരനായി ഓടക്കുഴൽ ഊതിക്കൊണ്ട് വൃന്ദാവനത്തിൽ അദ്ദേഹം നടത്തിയ എല്ലാം തന്നെ ഭഗവാന്റേതാണ്. അല്ലെ? ഭഗവാൻ എന്തിനാ ഇവിടെ മനുഷ്യ നാട്യത്തിൽ വന്നിട്ട് ഇവിടെ ഈ ലീലകളൊക്കെ ആടിയത്? നമ്മളെ വെറുതെ ഇങ്ങനെ രസിപ്പിക്കാനാണോ? അതോ അസുരന്മാരെ വധിക്കാൻ വേണ്ടിയിട്ടാണോ ഭഗവാൻ വന്നത്? അസുരന്മാരെ വധിക്കണം എന്നുണ്ടെങ്കിൽ ഭഗവാൻ ഇപ്പൊ അവതരിച്ചു വരേണ്ടതുണ്ടോ? ഭഗവാൻ ഒന്ന് അവിടെ നിന്ന് കണ്ണടച്ചാൽ മതി, അല്ലേ? അസുരന്മാരൊക്കെ ക്ലോസ് ആവും. പക്ഷെ അതിനു വേണ്ടിയല്ല ഭഗവാൻ ഇവിടെ വന്നത്. എന്തിനാ? ഇങ്ങനെ ഈ 5000 വർഷം മുമ്പ് ഭഗവാൻ വന്നു. അവിടെ അന്ന് ആടിയ ലീലകളൊക്കെ ഇപ്പോഴും ഓർത്തോർത്ത് ആ ഭക്തന്മാരെ, അല്ലെ, പരമഭക്തന്മാരുടെ മനസ്സിൽ ഇപ്പോഴും ആ കഥകൾക്കൊക്കെ സ്ഥാനമുണ്ട്. അല്ലെ? നമ്മള് 5 വയസ്സുള്ള കുട്ടിയായിരിക്കുമ്പോ തൊട്ട് ഈ ഭഗവാന്റെ ഈ വെണ്ണ കക്കണ കഥയൊക്കെ കേട്ടു. അല്ലെ? ഇന്നിപ്പോഴും കേൾക്കുമ്പോ നമുക്ക് അതിനൊരു പുതുമയുണ്ട്. അതിനു വേണ്ടി തന്നെയാണ് ഭഗവാൻ ഈ പതിത ആത്മാക്കളുടെ മനസ്സ് മാലിന്യമൊക്കെ മാറി എങ്ങനെയെങ്കിലും ഭഗവാനിലേക്ക് തിരിയണം. അതിനായിക്കൊണ്ടാണ് ഭഗവാൻ ഈ ലീലകളൊക്കെ ആടാൻ വേണ്ടിയിട്ട് അന്ന് അവതാരം എടുത്തത്. അല്ലെ? ആ ലീലകളൊക്കെ ഇപ്പോഴും സ്മരിച്ചും കീർത്തിച്ചും സജ്ജനങ്ങള് അവര് മുക്താത്മാക്കളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. 20ാമത്തെ ശ്ലോകം. ത്രൈവിദ്യാമാം സോമപാപൂതപാപ യജ്ഞൈരിഷ്ട്വാ സ്വർഗതിം പ്രാർത്ഥയന്തേ തേ പുണ്യമാസാദ്യ സുരേന്ദ്രലോകം അശ്നന്തി ദിവ്യാൻ ദിവി ദേവഭോഗാൻ. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. എന്താ പറയണേ? ഈ വേദങ്ങളില് സ്വർഗ സുഖങ്ങള്, ഐശ്വര്യങ്ങള്, ഫലപ്രാപ്തിയൊക്കെ വേണ്ടിയിട്ടുള്ള യജ്ഞങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അല്ലെ? കർമ്മകാണ്ഡത്തില് അതൊക്കെ അനുഷ്ഠിക്കുന്നവര്, അതുപോലെ സോമപാനം യജ്ഞം ചെയ്യുമ്പോ ചെയ്യണ കാര്യങ്ങളാ അതൊക്കെയും ചെയ്ത് ഭഗവാനെ ഭജിക്കുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അതൊക്കെ കൃഷ്ണ ഭജനം തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ്. മറ്റ് ദേവന്മാർക്ക് വേണ്ടിയിട്ടോ ഒക്കെ യജ്ഞമായി നടത്തുന്നതെല്ലാം ഭോക്താവ് ആരാ? ഭഗവാൻ തന്നെയാ. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അല്ലേ? ഭോക്താരം യജ്ഞ തപസാം, എല്ലാ യജ്ഞത്തിന്റെയും തപസ്സിന്റെയും ഭോക്താവ്, എൻജോയർ ഭഗവാൻ തന്നെയാണ്. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. അങ്ങനെയുള്ള പുണ്യാത്മാക്കള് കുറെ യജ്ഞങ്ങള് യാഗങ്ങളൊക്കെ ചെയ്ത് ദേവതമാരെയൊക്കെ ഭജിച്ച് തൃപ്തരാക്കി അവര് പാപഫലങ്ങളിൽ നിന്ന് മുക്തരാവും. പിന്നെ അവർക്ക് പുണ്യം ആർജിക്കാൻ പറ്റും. ആ പുണ്യത്തിന്റെ അക്കൗണ്ടും കൊണ്ട് അവര് സ്വർഗത്തിലൊക്കെ പോയി അവിടുത്തെ ദിവ്യ സുഖങ്ങളെയൊക്കെ അനുഭവിക്കും എന്ന്. നിർഭാഗ്യവശാൽ വേദപഠനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്തെന്നറിയാത്ത ധാരാളം മഹാപണ്ഡിതന്മാരുണ്ട്. അതുകൊണ്ടാണ് കൃഷ്ണൻ ത്രിവേദികളുടെ അന്തിമ ലക്ഷ്യം താനാണെന്ന് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ഇപ്പോ എല്ലാ വേദങ്ങളിലും ഒക്കെ വലിയ ജ്ഞാനമുള്ള മഹാപണ്ഡിതന്മാരുണ്ടാവും. അവർക്ക് വേദത്തിന്റെ ഉൾപ്പൊരുൾ അറിയില്ല. എന്താണ് ഉൾപ്പൊരുള്? ഭഗവാനെ അറിയാന്നുള്ളതാണ്, അല്ലെ? പക്ഷെ അവരോ ഈ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്കും ഐശ്വര്യങ്ങൾക്കും പുണ്യത്തിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഓരോരോ കർമ്മങ്ങള് ചെയ്യുന്നത്. അതുകൊണ്ട് കൃഷ്ണൻ ത്രിവേദികളുടെ അന്തിമ ലക്ഷ്യം താനാണെന്ന് ഇവിടെ പ്രഖ്യാപിക്കുന്നു. 3 വേദങ്ങളും പഠിച്ചവര് ത്രിവേദികള്, അല്ലെ? അവരും ഭഗവാനാണ് അന്തിമ ലക്ഷ്യമെന്ന് അവരറിയണം. അതല്ലാതെ ഈ ഭൗതിക നേട്ടം മാത്രം ആഗ്രഹിച്ച് നടക്കരുത്. ഔദ്യോഗികമായി മാത്രം വേദാധ്യയനം ചെയ്യുന്നവർ
നിർഭാഗ്യവശാൽ ഇന്ദ്രനും ചന്ദ്രനും പോലുള്ള വിവിധ ദേവതകൾക്കായി യജ്ഞാഹുതി ചെയ്യുന്നതിലാണ് കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. അപ്പോ വേദാധ്യയനമൊക്കെ അവര് ഒഫീഷ്യലായിട്ട് ചെയ്ത് നടക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് അറിഞ്ഞുകൂടാ ഈ ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ, അതുപോലെ എല്ലാവരുടെയും സുപ്രീം മെയിൻറ്റെയിനർ ഭഗവാനാണ്, ഭഗവാനായിക്കൊണ്ടാണ് നമ്മൾ എല്ലാം ചെയ്യേണ്ടത് എന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അവര് ചന്ദ്രനും ഇന്ദ്രനും ഒക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ യജ്ഞാഹുതി ചെയ്യുക, അതാ അവർക്ക് കൂടുതൽ താല്പര്യം, അജ്ഞത കൊണ്ട്. 21 തേ തം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലഭന്തേ. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗ അന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ അവര് പുണ്യങ്ങൾ ചെയ്തിട്ട് സ്വർഗ ലോക പ്രാപ്തിക്ക് അർഹരാവും എന്ന് കഴിഞ്ഞ ശ്ലോകം പറഞ്ഞു. അങ്ങനെ അവിടെ സ്വർഗത്തിലെത്തിയാലോ അവർക്ക് എന്താ ദിവ്യങ്ങളായ സുഖങ്ങള് കുറെ അനുഭവിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ അനുഭവിച്ചിട്ട് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലം കഴിയൂല്ലോ ആ അക്കൗണ്ടില്. അങ്ങനെ ഫലവും നഷ്ടപ്പെടുമ്പോഴോ അവര് ഈ നശ്വരമായ ഭൂമിയിലേക്ക് വീണ്ടും തിരിച്ചു വരണം. വേദത്രയം 3 വേദങ്ങളുടെ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗ അന്വേഷികൾക്ക് എന്താ ഫലം ഉള്ളത്? കുറച്ച് സുഖമൊക്കെ കിട്ടും അല്ലെ, സ്വർഗത്തിലൊക്കെ പോയി ദിവ്യ സുഖം അനുഭവിക്കാം. എന്നാലോ അത് കഴിയുമ്പോ അക്കൗണ്ടില് ബാലൻസ് ഇല്ലാണ്ടാവുമ്പോ അവർക്ക് വീണ്ടും ഭൂമിയിൽ വരണം, ഈ കർമ്മ ഭൂമിയിലേക്ക് തന്നെ വരണം. എന്നിട്ട് ഇവിടെ വീണ്ടും കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം, ജന്മമൃത്യു പരമ്പര. അതാണ് അവർക്ക് ഫൈനൽ റിസൾട്ട്. ഈ ഉന്നത ഗ്രഹങ്ങളിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടുന്നവർ പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ ഈ ഭൂമിയിലേക്ക് അയക്കപ്പെടുന്നു. ഗ്രഹവ്യൂഹങ്ങളിലൂടെ ജനിച്ചും മരിച്ചും ചുറ്റിത്തിരികയാണ് അവർ അല്ലെ. അവര് കുറച്ചുനാള് അവിടെ സ്വർഗത്തിലൊക്കെ വീണ്ടും ഈ ദുഃഖാലയം അശാശ്വതത്തിലേക്ക് വന്നു, കർമ്മഭൂമിയിൽ കർമ്മം ചെയ്യാൻ നിയുക്തരായി അല്ലെ. അപ്പൊ അങ്ങനെ ജനിച്ചും ചൈതന്യ മഹാപ്രഭു എന്താ പറയാ അറിയോ? ഈ സ്വർഗപ്രാപ്തിനെ എന്താ പറയാ? ഈ ഒരാളെ ഇപ്പൊ വെള്ളത്തിൽ നമ്മൾ മുക്കി പിടിച്ചു വിചാരിക്കുക, ശ്വാസം കിട്ടില്ല അല്ലെ. ശ്വാസം കിട്ടാണ്ട് മരിക്കുന്ന വേളയാവുമ്പോ പെട്ടെന്നൊന്ന് ഉയർത്തും, വെള്ളത്തിൽ നിന്ന് ഉയർത്തും. അപ്പൊ ഒരു ശ്വാസം നിശ്വാസം എടുക്കും, അത് കഴിയുമ്പോ വീണ്ടും വെള്ളത്തിൽ മുക്കി പിടിക്കും. അതുപോലെയാണ് അത്രേ ഈ സ്വർഗസുഖം. ഈ ഒരു 1/2 സെക്കൻഡ് സ്വർഗത്തിന്റെ സുഖം, ബാക്കി സമയമൊക്കെ ഈ ഭൗതിക ലോകത്ത്. അതാണ് ഈ പുണ്യം ചെയ്തിട്ട് ഉപരിലോകങ്ങളില് ഈ ഓരോരോ ഗ്രഹങ്ങളിൽ മാറി മാറി ജനിച്ചും മരിച്ചും ചുറ്റിത്തിരിയാം. സച്ചിദാനന്ദാത്മകമായൊരു ശാശ്വത ജീവിതം അനുഭവിക്കാനും പിന്നീട് ഒരിക്കലും ക്ലേശപൂരിതമായ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരാതെ കഴിക്കാനും വേണ്ടി ആധ്യാത്മിക ലോകം തേടുകയാണ് ഇവരും ചെയ്യേണ്ടത്. ഭഗവത് ധാമം നമുക്ക് വേണ്ടി അവിടെ വാതിൽ തുറന്നു വെച്ചിരിക്കുക, പക്ഷെ നമുക്കത് അറിഞ്ഞുകൂടാ അല്ലെ. അപ്പോ ആ ശാശ്വതമായിട്ടുള്ള ആ ആനന്ദം, ഭഗവാന്റെ ഒപ്പം ജീവിക്കാനുള്ള ആ സാഹചര്യം നമുക്കുണ്ട്. ആധ്യാത്മിക ലോകം അതാണ് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തി അതിലേക്കുള്ള യോഗ്യത നേടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അതിനെന്തു വേണം? 22 അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അപ്പൊ ഭഗവാന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ ഭഗവാനെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടതെല്ലാം ഭഗവാനാണ് കൊടുക്കുക. അവർക്കുള്ളതൊക്കെയോ ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ അവർക്ക് എന്താ വേണ്ടത്? ഭഗവാന്റെ ദിവ്യരൂപത്തെ തന്നെ ധ്യാനിച്ച് പരിപൂർണ ഭക്തിയോടെ ഭഗവാനെ ഭജിക്കുന്നവർക്ക് പിന്നെ എന്തേ വേണ്ടൂ? ഭഗവാനെ മാത്രമേ വേണ്ടൂ അല്ലേ. അപ്പൊ ആ ഭഗവാനെ അറിയാനുള്ള അവർക്ക് എന്താ വേണ്ടത്? അവർക്ക് വേണ്ടുന്നതൊക്കെ ഭഗവാൻ നൽകൂത്രേ. അപ്പൊ അവർക്ക് വേണ്ടത് ഭഗവാനെയാണ്. അതിനുള്ള മാർഗമൊക്കെ ഭഗവാൻ അവർക്ക് കാണിച്ചു കൊടുക്കും, അതിനുള്ള ബുദ്ധി പ്രകാശിപ്പിച്ചു കൊടുക്കും അല്ലെ, അതിനുള്ള സൗകര്യങ്ങൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കും.
അവർക്ക് എന്തൊക്കെ ഇപ്പൊ ഉണ്ടോ, ഇപ്പൊ അവർക്ക് ഉള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അവർക്ക് ആ ഭഗവാനെ അറ്റൈൻ ചെയ്യാനുള്ള ഒരു മനോബലമുണ്ട് അല്ലേ. ഇപ്പോ ഈ സദാ ഭഗവത് രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് ഭക്തിയോടെ ഇരിക്കുന്നവർക്ക് ആത്മബലമുണ്ട്. ആ ബലം ഉണ്ടല്ലോ, അത് ഭഗവാൻ അവിടെ നിലനിർത്തുകയും ചെയ്യും. അത് ആ ബലം, ആ സ്ഥൈര്യം, ആ ദൃഢനിശ്ചയം അത് ഭഗവാൻ നിലനിർത്തും. അങ്ങനെ അവർക്ക് പരമപദ പ്രാപ്തിയിലേക്ക് ചുവടുവെക്കാം. അതാണ് ഈ യോഗക്ഷേമം വഹാമ്യഹം എന്ന് പറഞ്ഞാല്. അപ്പൊ ഒരു ഭക്തനാണ്, ഭക്തന്റെ കൂടെ ഭഗവാൻ ഉണ്ടാവും എന്ന് അല്ലെ, ചെറിയ വാക്കിൽ പറയുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം അല്ലെ. ഒരു ഭക്തൻ ഭഗവാനെ മാത്രം ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ആളുടെ കൂടെ ഭഗവാനുണ്ട്. അയാൾക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാനാണ് കൊടുത്തുകൊണ്ടിരിക്കുക അല്ലെ. അതുപോലെ അയാൾക്ക് ഉള്ളതൊക്കെ ഭഗവാൻ നിലനിർത്തും. അതായത് അയാളുടെ ആത്മബലം അല്ലെ, ആ ഭഗവാനെ ലഭിക്കണം എന്നുള്ള ആ ദൃഢത ഉണ്ടല്ലോ, അത് ഭഗവാൻ നിലനിർത്തി തരും. 22. കൃഷ്ണ അവബോധമില്ലാതെ ഒരു നിമിഷം പോലും കഴിച്ചു കൂട്ടാനാവാത്ത ഭക്തൻ. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, മൈത്രീഭാവം, ആത്മസമർപ്പണം തുടങ്ങിയ കർമ്മങ്ങളിലൂടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന അത്തരം ഒരാൾക്ക് ഒരിക്കലും ഭൗതിക ജീവിതത്തിന്റെ അവസ്ഥയിലേക്ക് തിരിച്ചു പോരേണ്ടി വരില്ല. അപ്പൊ ഭഗവാനെ മാത്രം ആശ്രയിച്ച് ഒരു നിമിഷം പോലും ഭഗവാൻ ഇല്ലാതെ വയ്യ. അങ്ങനെയുള്ള ഭക്തന്മാര്, കൃഷ്ണാവബോധത്തിലെത്തിയവര് അല്ലെ, അവര് നവതാ ഭക്തി സാധനകൾ ചെയ്തുകൊണ്ടിരിക്കും എപ്പോഴും. അംബരീഷ് മഹാരാജാവിനെ പോലെ ശ്രവണം അല്ലെ, എന്താണോ കേൾക്കുന്നത് ഭഗവാനെ കുറിച്ച്, കീർത്തനം ഭഗവാനെ കുറിച്ച്, സ്മരണം ഭഗവാനെ മാത്രം, പാദസേവനം ഭഗവാനായിക്കൊണ്ട്, അർച്ചനം ഭഗവാന് വേണ്ടി അല്ലെ, വന്ദനം, അതുപോലെ ദാസ്യം, ഞാനൊരു ഭഗവത് ദാസനാണ് എന്ന രൂപത്തിൽ കർമ്മം ചെയ്യാം. മൈത്രി ഭാവം ഉണ്ടാവും അല്ലെ, ഭഗവാൻ എൻ്റെ ഉത്തമ സുഹൃത്താണ്, എൻ്റെ ആത്മമിത്രം എന്ന ഭാവം, ആത്മസമർപ്പണം, ഭഗവാന് വേണ്ടിയാണ് എൻ്റെ ജീവിതം എന്നുള്ള ആ ഭാവം. അങ്ങനെ ആ ഭാവത്തോടെ കർമ്മങ്ങൾ ചെയ്യാം. അങ്ങനെ ഭക്തിയുത സേവന നിരതനായി ചെയ്യും ആ കൃഷ്ണാവബോധമാർന്ന വ്യക്തി. അങ്ങനെയുള്ള ആള് ഒരിക്കലും ഈ ഭൗതിക ജീവിതത്തിന്റെ അവസ്ഥയിലേക്ക് തിരിച്ചു പോരേണ്ടി വരില്ല. നമ്മൾ പറഞ്ഞു ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ അത് സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലുള്ള പ്രവൃത്തിയാണ് അല്ലെ. ഈ മെറ്റീരിയൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് കയറി ഒരു തലം ഉയർന്നു, പടിപടിയായിട്ട് നമ്മൾ ഉയരണം അല്ലെ. ഒരു പടി ഉയർന്നിട്ടാണ് നമ്മൾ ഈ കൃഷ്ണാവബോധത്തിലെത്തി ഭക്തിയുത സേവന നിരതരാവുന്നത്. അങ്ങനെയുള്ള ആളെ ഒരിക്കലും പിന്നെ തിരിച്ച് പതിതാത്മാവായിട്ട് ഭഗവാൻ പറഞ്ഞയക്കില്ല. വീണ്ടും ഒരു ഇറക്കം അയാൾക്ക് ഉണ്ടാവില്ല. പിന്നെ കയറി പോവും പെട്ടെന്ന്. അതല്ലാതെ ഈ ഭൗതിക അവസ്ഥയിലേക്ക് തന്നെ വീണ്ടും അയാൾക്ക് തിരിച്ചു പോരേണ്ടതില്ല. ഹരേ കൃഷ്ണ. 23. യേപ്യന്യ ദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാന്വിത തേപി മാമേവ കൗന്ദേയ യജന്ത്യവിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത് കുന്തിപുത്ര. എന്നാൽ അവരെങ്ങനെ ചെയ്യുന്നത്? വിധിപ്രകാരമല്ല. ഇതാണ് ഇന്നലെ ഒരു ചോദ്യം ഉണ്ടായിരുന്നത് അല്ലെ. യജന്തി അവിധിപൂർവകം, യജന്ത്യ അവിധിപൂർവകം എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ മറ്റ് ദേവന്മാരുടെ ഭക്തന്മാര് ആയിട്ടുള്ളവര്, വിശ്വാസപൂർവം മറ്റ് ദേവന്മാരെ ഉപാസിക്കുന്നവര്, അവരൊക്കെയും വാസ്തവത്തില് ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. കാരണം എന്താണ്? സുപ്രീം ആയിട്ടുള്ള മെയിൻറ്റെയിനർ ഭഗവാനാണ് അല്ലെ. അപ്പോ അവർക്ക് ചെയ്യണതും ഭഗവാൻ തന്നെയാ അതിന്റെ എൻജോയർ അല്ലെ. അപ്പോ പറയാണ്, എന്നാ അങ്ങനെ അവര് ചെയ്യണത് വിധിപ്രകാരമല്ല. അപ്പോ മറ്റ് ദേവതമാരെ വിശ്വാസപൂർവം ഉപാസിക്കുന്നവര് അവര് ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. എന്നാൽ അത് വിധിപ്രകാരമല്ല, അവിധിപൂർവകമാണത് എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. അങ്ങനെ അന്യദേവതമാരെ ഭജിക്കേണ്ടതില്ല. അതിന്റെ ഉദാഹരണം, സിമ്പിൾ ഉദാഹരണം, വേരിൽ വെള്ളം ഒഴിച്ചാൽ മതി മരത്തിന്റെ, അത് മാത്രം. പിന്നെ എന്താണ്, നമ്മൾ ആഹാരം കഴിക്കുന്നുണ്ട്, കയ്യിന് ബലം കിട്ടാൻ വേണ്ടി കയ്യിന് വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? കാലിന് ഇല്ല അല്ലെ. ഫുൾ ബോഡിക്ക് ആ വയറിലേക്ക് ആഹാരം എത്തിയാൽ മതി, ഫുൾ ബോഡിയിൽ കിട്ടും. അതുപോലെ ഭഗവാൻ കൃഷ്ണനെ ഉപാസിച്ചാൽ മതി നമ്മള്. അപ്പൊ എല്ലാ ദേവതമാരും പ്രസന്നരാവും എന്നാണ്. അതല്ലാതെ ഓരോരോ പ്രത്യേക ദേവന്മാരെ വിശ്വാസപൂർവം ഉപാസിക്കുകയാണെന്നുണ്ടെങ്കിലും അത് തെറ്റല്ല.
പക്ഷെ അവിധിപൂർവകമായി അത് അങ്ങനെ വേണ്ടതില്ല. ഭഗവാനെ മാത്രം പൂജിച്ചാലും മതി. അങ്ങനെ ചെയ്യുന്നതിനുള്ള ബുദ്ധിയും ഭഗവാൻ തന്നെയാണ് അവർക്ക് കൊടുക്കുന്നത്. അവര് ക്ഷണികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അവരങ്ങനെ ചെയ്യണത് വിധിപ്രകാരമല്ല. കാരണം ഭഗവാൻ അറിയാമല്ലേ, ദ ബെസ്റ്റ് എന്താണ് ഓരോരുത്തർക്കും അത് ഭഗവാൻ നൽകും അല്ലെ. അർഹമായത് നമ്മൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും എന്നുള്ള ഒരു ഉത്തമ ബോധ്യം ഭക്തനുണ്ടാവും. മരത്തിന്റെ വേരുകളിലല്ലാതെ കൊമ്പുകളിലോ ഇലകളിലോ മരത്തിനു വേണ്ടി വെള്ളമൊഴിക്കുന്നത് അതെങ്ങനെ ചെയ്യണമെന്നറിയാത്തത് കൊണ്ടാണ് അല്ലെ. ഇലകളൊക്കെ നനയ്ക്കണത് എന്തിനാ അല്ലെ, അറിഞ്ഞുകൂടാ എന്താ ചെയ്യണ്ടേ. നിയമാനുസൃതമല്ലാത്ത ഇതിനെയാണ് അവിധിപൂർവകം എന്ന് പറഞ്ഞ്. അപ്പോ മറ്റ് അന്യദേവതമാരെ യജിക്കുന്നത് വിധിപൂർവകമല്ല അല്ലെ, നിയമാനുസൃതമല്ല. അതുകൊണ്ടാണ് അവിധിപൂർവകം എന്നിവിടെ പറഞ്ഞിട്ടുള്ളത്. അനാവശ്യമായ ഈ ദേവാരാധന കൃഷ്ണൻ അംഗീകരിക്കുന്നില്ല. 24 അഹം ഹി സർവയജ്ഞാനാം ഭോക്താ ച പ്രഭുരേവ ച ന തു മാം അഭിജാനന്തി തത്വേനാദശ്യവന്തി തേ. സർവയജ്ഞങ്ങളുടെയും ഭോക്താവും നാഥനും ഞാൻ മാത്രമാണ്. അതുകൊണ്ട് എന്റെ ഈ യഥാർത്ഥ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. അപ്പൊ നമ്മള് പഠിച്ചു അല്ലേ, ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ആ ഭഗവാന്റെ സർവശ്രേഷ്ഠതമമായിട്ടുള്ള ആ സ്റ്റാറ്റസ് അത് മനസ്സിലാക്കിയവർക്കേ സമാധാനം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പൊ സർവയജ്ഞങ്ങളുടെയും ഭോക്താവ് ഭഗവാനാണ്, നാഥൻ ഭഗവാൻ മാത്രാണ്. അതുകൊണ്ട് ഈ ഭഗവാന്റെ ആ ദിവ്യമായ പ്രകൃതിയെ, ഭഗവാന്റെ ആ സർവേശ്വരത്വം, ആ സർവജ്ഞത്വം ശരിയായി മനസ്സിലാക്കാത്തവർക്ക് എന്താ ഫലം? അവര് പതിതരാവും അല്ലെ, വീണുപോവും. വീണ്ടും ഈ ഭൗതികതയില് അവര് ഈ ഭക്തരാണെങ്കില് ഈ മെറ്റീരിയൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഉയർന്നു. എന്നാൽ ഈ ഭക്തരല്ലാതെ അന്യദേവതമാരെയൊക്കെ പൂജിച്ച് നടക്കുന്നവരോ ഭഗവാന്റെ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അധപ്പതനമാണ് ഫലം. യജ്ഞം എന്നാൽ വിഷ്ണു എന്നർത്ഥം. യജ്ഞത്തിന്റെ അഥവാ വിഷ്ണുവിന്റെ സംതൃപ്തിക്കായിക്കൊണ്ട് മാത്രം കർമ്മം ചെയ്യുക എന്ന് ഭഗവത്ഗീത 3-ാം അധ്യായത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോ യജ്ഞം ചെയ്യണത് വിഷ്ണുവിന്റെ സംതൃപ്തിക്കായിട്ട് കർമ്മം ചെയ്യുമ്പോൾ അത് യജ്ഞമായിട്ട് മാറും അല്ലെ. നമ്മൾ ഏത് പ്രവൃത്തി, സ്വധർമ്മം എന്താണോ അത് നമ്മുടെ മനോഭാവമാണ് മാറേണ്ടത്. അത് നമ്മള് ഭഗവത് തൃപ്തിക്കായിട്ട് ഭഗവാൻ പ്രസന്നനാവണം എന്ന് പറഞ്ഞിട്ട് അപ്പൊ നമ്മള് എങ്ങനെയാ നമ്മൾ ഡിസിഷൻ മേക്ക് ചെയ്യുക, ഒരു തീരുമാനം എടുക്കുക. ഓരോ പ്രവൃത്തി നമ്മുടെ മുമ്പിൽ വരുമ്പോഴും ഇത് ചെയ്താല് ഭഗവാന് തൃപ്തി ഉണ്ടാവോ എങ്കിൽ അത് നമ്മള് ചെയ്യാൻ തീരുമാനിക്കാം. അതല്ല, ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോ ഭഗവാന് ഇത് തൃപ്തി ഉണ്ടാവില്ല എന്ന് നമുക്ക് തോന്നുകയാണോ, ആ പ്രവൃത്തി ഉപേക്ഷിക്കണം. അങ്ങനെ നമ്മള് ഭഗവാന്റെ തൃപ്തിക്കായി മാത്രം കർമ്മം ചെയ്യണം. ഭഗവത്ഗീത 3-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ. 25 യാന്തി ദേവവ്രതാ ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രതാ ഭൂതാനി യാന്തി ഭൂതേജ്യാ യാന്തി മധ്യാജിനോപി മാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാവട്ടെ അവരോടൊപ്പമാവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഭഗവാൻ പറഞ്ഞു തരാണ്, ദേവന്മാരെ ആരാധിച്ചോളൂ നിങ്ങള്, കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ ചെയ്യണവർക്ക് ദേവന്മാരോടൊപ്പം ജീവിക്കാൻ പറ്റും, ദേവലോകത്തിലേക്കൊക്കെ പോയി അവിടെയൊക്കെ ജീവിക്കാം. ഇനി പിതൃപൂജകര് ആണെന്ന് വിചാരിക്കുക, അപ്പോ പിതൃലോകത്തേക്ക് പോവാം അവർക്ക്. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരോ, ചിലവരുണ്ട് അല്ലെ, ഈ മരങ്ങളെയൊക്കെ പ്രേതാവേശമായിട്ടുള്ള മരത്തിനെ പൂജിക്കും. അങ്ങനെയുള്ളവരൊക്കെ ആ ഭൂതപ്രേതാദികളുടെ ലോകങ്ങളിലേക്ക് ചെന്ന് പതിക്കും, അവരോടൊപ്പം ജനിക്കും. എന്നാൽ ഭഗവാനെ ആരാധിക്കുന്നവരോ കൃഷ്ണലോകത്തെത്തും അല്ലെ, ഭഗവാന്റെ ലോകത്തെത്താൻ പറ്റും. ഒരു ശുദ്ധഭക്തന് എന്തുകൊണ്ട് വൈകുണ്ഠം പോകാൻ കഴിയില്ല? ഈ പ്രധാനപ്പെട്ട ശ്ലോകത്തിലൂടെ ഇത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. നിർഭാഗ്യവശാൽ കൃഷ്ണനും വിഷ്ണുവും വാഴുന്ന അത്യുത്കൃഷ്ട ഗ്രഹങ്ങളെ പറ്റി പലർക്കും അറിഞ്ഞുകൂടാ. വൈകുണ്ഠ ലോകങ്ങളുണ്ട് അല്ലെ, അതിനു മുകളിലെ ഗോലോക വൃന്ദാവനം ഉണ്ട്. അതൊന്നും
ആർക്കും അറിഞ്ഞുകൂടാ, അജ്ഞത കൊണ്ടാണ് അല്ലെ, അതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടാണ് അവർക്ക് താഴേക്ക് വീഴേണ്ടി വരുന്നത് അല്ലെ, മേൽഗതി ഇല്ല, അവർക്ക് അധോഗതി ഉണ്ടാവണത് അറിവില്ലായ്മ കാരണാണ്. അപ്പൊ നമ്മൾ എന്ത് വേണം? നമ്മുടെ ആചാര്യൻ പറഞ്ഞു തന്നു, ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുന്നത് കൊണ്ട് മാത്രം മനുഷ്യന് ജീവിതത്തെ പരിപൂർണതയിൽ എത്തിച്ച് സ്വഭവനമായ ഭഗവത്ധാമത്തിൽ വീണ്ടും ചെന്നു ചേരാൻ കഴിയുമെന്ന വിശിഷ്ട വിജ്ഞാനത്തിന്റെ സാർവത്രിക പ്രചരണത്തിനു വേണ്ടി കൃഷ്ണാവബോധ പ്രസ്ഥാനം യത്നിച്ചു പോരുന്നു അല്ലെ. അപ്പൊ ഇസ്കോൺ എന്തിനാണ് സ്ഥാപിതമായത്? ഓരോ വ്യക്തിയും അറിയണം ഭഗവാനെ കുറിച്ച് അല്ലെ, ഭഗവത്ധാമത്തിലേക്ക്. അങ്ങനെ ഒരു ലോകമുണ്ട്, അവിടേക്ക് എങ്ങനെ എത്താൻ പറ്റും? നമ്മള് അനേക കോടി കോടി ജന്മങ്ങളായിട്ട് നമ്മൾ ഇങ്ങനെ ഇവിടെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ ഭൗതികതയില്. ആ പതിത ആത്മാക്കൾക്ക് ഒരു മുക്തിക്ക് വേണ്ടിയിട്ട് അതിനുവേണ്ടി സ്ഥാപിച്ചിട്ടുള്ളതാണ് ഇസ്കോൺ എന്നുള്ള ആ ഭക്തി പ്രസ്ഥാനം അല്ലെ. ശ്രീല പ്രഭുപാദ് അത് നിർവഹിച്ചു. എല്ലാവരോടും കാരുണ്യമുള്ള ആ നമ്മുടെ ആത്മീയ ആചാര്യൻ പറഞ്ഞു, അന്നൊക്കെ ആദ്യകാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞ എപ്പോഴും നാമം ജപിക്കണം എന്നാ പറയാ. പിന്നീട് ശീലപ്രഭുപാദിന്റെ ഗുരുവുണ്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, അദ്ദേഹം പറഞ്ഞു 64 മാല ജപിക്കണം, 64 റൗണ്ട് 108 പ്രാവശ്യം വീതമുള്ള 64 റൗണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം എന്ന്. അപ്പൊ ഗുരു ആജ്ഞയാണ് അല്ലെ, ശിഷ്യരെ അനുസരിച്ചിട്ട് അവർക്ക് മേൽഗതി ഉണ്ടാവുക. പക്ഷെ നമ്മുടെ ആചാര്യൻ ശ്രീല പ്രഭുപാദ് പറഞ്ഞു മിനിമം 16 റൗണ്ടെങ്കിലും ജപിക്കണം എന്ന്. അപ്പം നമ്മളോടുള്ള കാരുണ്യത്താല് അല്ലെ, അപ്പൊ പിന്നെ ഈ സമയത്തിന്റെ അല്ലെ കലിയുഗത്തില് മറ്റുള്ള പ്രവൃത്തികളൊക്കെ ചെയ്താലേ ജീവിക്കാൻ പറ്റുള്ളൂ അല്ലെ. ഓരോ കർമ്മമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നവരാ, അപ്പൊ അവർക്ക് വേണ്ടി എല്ലാ സമയവും നാമജപം സാധ്യമല്ല. അപ്പൊ പറഞ്ഞു മിനിമം എന്ന് പറഞ്ഞു. ആ മിനിമം നമ്മൾ എടുത്തു കളഞ്ഞു അത് മാക്സിമം എന്നുള്ളതാക്കി വെച്ചു അല്ലെ. 16 റൗണ്ട് ജപിക്കാം, അതും അതിൽ കൂടുതൽ വേണ്ടാന്നുള്ള രീതിയിലായി ഇപ്പൊ നമ്മൾ പറയണേ അല്ലെ. അന്ന് അദ്ദേഹം പറഞ്ഞു മിനിമം അത്രയെങ്കിലും ജപിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വെറുതെ ജപിച്ചാ പോരാ, അത് അത്ര നമ്മൾ ഭഗവാനിലേക്ക് ഫോക്കസ്ഡ് ആയിട്ട് വേണം ജപിക്കാൻ. അല്ലാതെ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് തിരിഞ്ഞ് അങ്ങനെയൊക്കെ മൾട്ടി ടാസ്കിങ് ആയിട്ട് ഒക്കെ ജപിച്ചിട്ട് കാര്യമില്ല. അത്ര ഭഗവാനോ ഏകാഗ്ര മനസ്സോടെ വേണം നമ്മൾ ജപിക്കാൻ. അപ്പൊ അങ്ങനെ മനുഷ്യ ജീവിതത്തെ പരിപൂർണതയിൽ എത്തിച്ച് സ്വഭവനമായ ഭഗവത്ധാമത്തിൽ വീണ്ടും ചെന്നു ചേരാം. അങ്ങനെ പറഞ്ഞു തരുന്ന ആ പ്രസ്ഥാനമാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനം അല്ലെ, ഇസ്കോൺ. അതിനുവേണ്ടി അനേകം അഭ്യസ്ത വിദ്യരായ യുവാക്കള് ഇന്ന് പ്രീച്ചിങ് ചെയ്ത് ലോകത്തിന്റെ നാനാഭാഗത്തും നടക്കുന്നുണ്ട്. എല്ലാ പതിത ആത്മാക്കളെയും മുക്തരാക്കാൻ വേണ്ടിയിട്ട് എത്രയോ വൈഷ്ണവരാണ് പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. 26ാമത്തെ ധന്യമായിട്ടുള്ള ഒരു ശ്ലോകമാണ്. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തിബഹൃതമശ്നാമി പ്രയതാത്മന. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാനത് സ്വീകരിക്കും. ഇപ്പൊ ഭഗവാന് എന്താ വേണ്ടു? സ്നേഹത്തോടും ഭക്തിയോടും കൂടി സമർപ്പിക്കണം അല്ലെ. അല്ലാതെ ഇപ്പൊ ഒരു ആനയെ നടക്കി ഇരുത്തി എന്ന് വിചാരിക്കുക പണമുള്ള ആള്, അത് മനോഭാവം ശരിയല്ല എന്നുണ്ടെങ്കിൽ ഭഗവാൻ അത് സ്വീകരിക്കുവോ? അല്ലെ. നേരെ മറിച്ച് ഒരു ഭക്തൻ അല്ലെ ആ സ്നേഹത്തോടും ഭക്തിയോടും കൂടി എത്ര ചെറിയ ഒരു വസ്തു ഭഗവാന് സമർപ്പിക്കുകയായാലും ഭഗവാൻ അത് സ്വീകരിക്കും. ഇവിടെയുള്ള എല്ലാതും ഭഗവാന്റേത് തന്നെയാണ് അല്ലെ. നമ്മൾ അതൊന്ന് എടുത്ത് ആ ഭാവനയോടുകൂടി ഒന്ന് സമർപ്പിക്കുക മാത്രമാണ് ചെയ്യണത്. അല്ലാതെ ഇതൊന്നും നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്നതല്ല. നമ്മുടെ ചുറ്റുമുള്ള എല്ലാ ദ്രവ്യങ്ങളും അതെല്ലാം ഭഗവാന്റേതാണ്. പിന്നെ ഭഗവാൻ ഇപ്പൊ നമ്മൾ കൊടുത്തിട്ട് വേണ്ട അല്ലെ. എന്നാലും നമ്മൾ സ്നേഹത്തോടും ഭക്തിയോടും കൂടിയാണ് അത് സമർപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ ഭഗവാൻ അത് സ്വീകരിക്കണമെന്ന് മാത്രം. കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുകയും അതീന്ദ്രിയ പ്രേമ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയുമാണ് വേണ്ടത്. ഈ പ്രക്രിയ അനായാസവും പരമദരിദ്രർക്കും യാതൊരു യോഗ്യതകളില്ലാത്തവർക്ക് പോലും വിശ്വാസത്തോടെ അനുഷ്ഠിക്കാവുന്നതുമാണ്. ഭക്തിയില് പുരോഗമിക്കാൻ വേണ്ടുന്നതാ പറഞ്ഞു തരണത് അല്ലേ. അപ്പോ ഭാവഭക്തി പ്രേമഭക്തിയിലേക്കൊക്കെ എത്തണം. 9 ഭക്തി മാർഗത്തിലൂടെ മുഴുവൻ സമയവും പിന്നിട്ടിട്ട് വേണം ഒരു ഭക്തന് ആത്മസാക്ഷാത്കാരത്തിലേക്ക് അടുക്കാൻ.
പിന്നെ ഭഗവത് സമ്പർക്കം ഒഴികെ പിന്നെ മറ്റൊന്നും ആ ഭക്തന് പിന്നെ ആഗ്രഹം ഉണ്ടാവില്ല, അല്ലെ? അങ്ങനെയുള്ള ഭക്തനോ ഭഗവത് സാമീപ്യം നിഷ്പ്രയാസം ലഭിക്കുകയും ചെയ്യും, അല്ലെ? ഒരു ഭക്തൻ ശ്യാമസുന്ദര രൂപത്തിലാണ് ഭഗവാനെ ആരാധിക്കുക. ജ്ഞാനികളൊക്കെ ആയിട്ടുള്ള ഒരു വിശ്വരൂപത്തില് ധ്യാനിക്കും. കൃഷ്ണാവബോധം നേടാനുള്ള യത്നം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഭഗവാനും ആ ഭക്തനെ സഹായിക്കും. വീണ്ടും പിന്നെ ഈ ബദ്ധ ജീവിതത്തിലേക്ക് വീഴാൻ ഭഗവാൻ സമ്മതിക്കില്ല അങ്ങനെയുള്ള ഒരു ഭക്തനെ എന്നാണ്. ഭഗവാന്റെ യോഗശക്തി, അല്ലെ? ഈ പ്രപഞ്ചം മുഴുവനും നിലനിൽക്കാണ്. ഭഗവാൻ എന്നിൽ ഇതൊന്നും നിലനിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാന് നിലനിൽക്കാൻ ഇതൊന്നും ആയിട്ട് ആവശ്യമില്ല, അല്ലെ? ഭഗവാന് അവ്യക്തിഭാവവും ഉണ്ട്, വ്യക്തിഭാവവും ഉണ്ട്. യഥാർത്ഥ സൃഷ്ടികർത്താവ് അത് ഭഗവാൻ തന്നെയാണ്. അതല്ലാതെ ബ്രഹ്മാവ് പറയുന്നുണ്ട്, ബ്രഹ്മാവ് പറയാ ഞാൻ സ്വതന്ത്രനല്ല, ഭഗവാന്റെ ആജ്ഞ അത് ഞാൻ ചെയ്യുന്നു എന്ന് മാത്രാണ് എന്ന് പറയുന്നുണ്ട്. ഭഗവാന്റെ കീഴിലുള്ള വ്യത്യസ്ത ശക്തികളാണ് ഈ പ്രപഞ്ചത്തെ തന്നെ നിലനിർത്തുന്നത് എന്ന് നമ്മൾ പഠിച്ചു, അല്ലെ? ഒരിലയോ പഴമോ അല്പം ജലമോ നിഷ്കപടമായ സ്നേഹത്തോടെ ഭഗവാന് സമർപ്പിക്കുക. അവിടുന്ന് അത് സന്തോഷത്തോടെ കൈക്കൊള്ളും. ഇത് നിഷ്പ്രയാസം ചെയ്യാവുന്നതാണ്. ആർക്ക് വേണമെങ്കിലും ചെയ്യാമല്ലേ? ഒരു ക്വാളിഫിക്കേഷനോ പണമോ പദവിയോ ഒന്നും വേണ്ട, അല്ലെ? എന്ത് ചെറിയ വസ്തുവായാലും അത് പരിശുദ്ധമായ നിലയില് നമ്മൾ മനസ്സും പരിശുദ്ധമായിട്ട് ആ ഭക്തിയോടെയും സ്നേഹത്തോടെയും ഭഗവാനെ ഇത് സ്വീകരിക്കണേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഭഗവാന്റെ ശുദ്ധ ഭക്തനായിരിക്കണം, അത് മാത്രമേ ഉള്ളൂ. വളരെ സാർവത്രികം ആയാസരഹിതവുമാണ് കൃഷ്ണാവബോധം എന്നുള്ളത്. പ്രേമപൂർവമായ സേവനം മാത്രമാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ലളിതമായിട്ടുള്ള സസ്യാഹാരങ്ങളൊക്കെ ശുദ്ധമായിട്ട് തയ്യാറാക്കിയിട്ട് നമുക്ക് ഭഗവാനായിട്ട് നിവേദിക്കാം, അല്ലെ? സമർപ്പിക്കാം, അവിടെ നമസ്കരിക്കാം, അത്രേ വേണ്ടൂ. ഭക്ത്യ ഈ വിനയോപഹാരം സ്വീകരിക്കണം എന്ന് അദ്ദേഹത്തോട് അപേക്ഷിക്കുക. അത്രയും ചെയ്താൽ തന്നെ ഭഗവാൻ സന്തുഷ്ടനാവും. ആ പ്രസാദം സേവിക്കുന്നത് വഴി നമുക്ക് ശരീരം വിശുദ്ധമാവും. പ്രസാദ സേവയിലൂടെ മസ്തിഷ്ക സിരകള് സൂക്ഷ്മ തരങ്ങളാവും, ചിന്താവൈഭവം ഉജ്ജ്വലമാവും, അല്ലേ? അപ്പോ അങ്ങനെ ഭഗവാൻ എന്തിൻ്റെങ്കിലും ആവശ്യമുണ്ടോ? നമ്മൾ സമർപ്പിച്ചിട്ട് വേണോ ഭഗവാൻ എന്തെങ്കിലും കിട്ടാൻ? ഒന്നും ആവശ്യമില്ല, അല്ലെ? പക്ഷെ പ്രേമഭാവത്തോടെ നമ്മൾ സമർപ്പിച്ച ഭഗവാൻ അത് സ്വീകരിക്കും. നമുക്ക് ശബരിയുടെ കഥ അറിയാം, അല്ലെ? എത്രയോ യുഗങ്ങളോളം ഭഗവാൻ ശ്രീരാമചന്ദ്രൻ വരും എന്ന് ഗുരു പറഞ്ഞു, അല്ലെ? ഗുരുവിന്റെ അടുത്ത് ആവശ്യം പറഞ്ഞു ശബരി. ചെറിയ കുട്ടിയായിരുന്നു, ചെറുപ്പത്തിലെ വിധവയായി. അങ്ങനെ ഒരു ആശ്രമത്തിൽ വന്നു. മുനി പറഞ്ഞു എന്താ ആഗ്രഹം? മുനി അവിടുന്ന് പോകാൻ നേരം ചോദിച്ചു എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ട് അനുഗ്രഹം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പറഞ്ഞു എനിക്ക് ശ്രീരാമചന്ദ്ര പ്രഭുവെ കാണണം എന്ന് പറഞ്ഞു. കാത്തിരുന്നോളൂ, നിനക്ക് കാണാൻ പറ്റും എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ ദിവസവും, അല്ലെ, സ്വാദിഷ്ടമായ ഫലങ്ങൾ പറിച്ചു വെച്ചു, സുഗന്ധപൂരിതമായ പുഷ്പങ്ങൾ ശേഖരിച്ചു മാല കോർത്തു വെച്ചു. ഇന്ന് എന്റെ പ്രഭു വരും, ഇന്ന് എന്റെ പ്രഭു വരും എന്ന് പറഞ്ഞ് അങ്ങനെ യുഗങ്ങളോളം ഇരുന്നു, അല്ലെ? അങ്ങനെ ത്രേതായുഗത്തില് ഒരു നാൾ ശ്രീരാമചന്ദ്ര പ്രഭു വന്നു, അല്ലെ? അങ്ങനെ വന്നപ്പോഴോ എന്താ പറയാ, എക്സൈറ്റഡ് ആയി, അല്ലെ? കണ്ടപ്പോഴ് അപ്പൊ എന്താ ചെയ്യണേ? ഓരോ പഴങ്ങളും എടുത്തിട്ട് കടിച്ചു നോക്കും. മധുരം ഉള്ളതാണെങ്കിൽ പ്രഭുവിന് കൊടുക്കും, മധുരം ഇല്ലാത്തത് കളയും. അപ്പൊ ഇത് കണ്ടപ്പോഴോ ലക്ഷ്മണന് കോപം വന്നു, അല്ലെ? കടിച്ച് ഉച്ഛിഷ്ടമാണോ ഭഗവാന് സമർപ്പിക്കണേ? പക്ഷെ ഭഗവാൻ അത് സന്തോഷപൂർവ്വം സ്വീകരിച്ചു. അതാണ് പ്രേമഭാവത്തോടെ സമർപ്പിച്ചാല് ഭഗവാൻ അത് സ്വീകരിക്കും. ഭഗവാൻ സർവലോക മഹേശ്വരനാണ്, അല്ലെ? ഇപ്പൊ നമ്മള് നാമം ജപിക്കുമ്പോ ഭഗവാൻ വരും, അല്ലെ, നമ്മളുടെ അടുത്ത്. അപ്പൊ സർവേശ്വരനായിട്ടുള്ള ഭഗവാൻ വരുമ്പോഴോ, അല്ലെ, പ്രേമപൂർവം സ്നേഹത്തോടെ നമ്മള് എല്ലാം സമർപ്പിക്കുക, അല്ലെ? അപ്പൊ ഭഗവാൻ അത് സ്വീകരിക്കും. ഈ ഈശാവാസ്യമിതം സർവം എന്നാണ്. ഇവിടെയുള്ള എല്ലാം ഭഗവാന്റെ സ്വത്താണ്. അപ്പൊ ഭഗവാന്റെ പ്രകൃതി വിഭവങ്ങൾ തന്നെയാണ് എല്ലാം. നമ്മൾ സമർപ്പിക്കണമെന്ന് മാത്രം ആ ഭാവനയോടുകൂടി. പ്രേമപൂർവമായ സേവനം മാത്രമേ കൃഷ്ണൻ അവകാശപ്പെടുന്നുള്ളൂ.
തന്റെ ഭക്തൻ തരുന്ന കൊച്ചു പൂവും കൂടി അദ്ദേഹം സ്വീകരിക്കും. ഭക്തിയില്ലാത്തവന്റെ ഒരു ഉപഹാരവും അദ്ദേഹം കൈക്കൊള്ളുകയില്ല. കായ്കനികൾ, ധാന്യങ്ങൾ, പഴം, പാൽ, വെള്ളം എന്നിവയാണ് മനുഷ്യർക്ക് ചേർന്ന ആഹാരങ്ങൾ എന്ന് കൃഷ്ണൻ തന്നെ ഇവിടെ വിധിച്ചിരിക്കുന്നു. ആഹാരത്തെ കൃഷ്ണാർപ്പണമാക്കാതെ ഭക്ഷിക്കുന്നവർ ഭുക്തുക്കളാണ് എന്ന്, അല്ലെ? പാപമാണ് ഭുജിക്കുന്നത് എന്ന് മുമ്പ് പറഞ്ഞു നമ്മള്. അപ്പൊ എല്ലാ ആഹാരവും, അല്ലെ, ഒരു നമ്മളുടെ കിച്ചണിൽ എത്തണേന് മുമ്പ് അത് എത്രയോ പേരുടെ കൈ മാറിയിട്ടാണ് വരുന്നത്. ഇപ്പൊ ഒരു അരി നമ്മൾ ചോറുണ്ടാക്കി, ആ അരി കൃഷി ചെയ്യണു, അല്ലെ? കർഷകൻ കൃഷി ചെയ്യണു, പിന്നെ അത് ഹോൾസെയിലറ്, പിന്നെ റീറ്റെയിലറ്, ഷോപ്പ്, അങ്ങനെ പലതും മാറി മറിഞ്ഞ് നമ്മളുടെ കയ്യിൽ എത്തണു, അല്ലെ? ഇപ്പൊ ഒരുപാട് പേരുടെ പാപ കർമ്മങ്ങൾ ഒക്കെ അതിനെ ബാധിച്ചിട്ടുണ്ടാവും. അപ്പൊ അത് പരിശുദ്ധമായി നമ്മൾ തയ്യാറാക്കി ഭഗവാൻ ഓഫർ ചെയ്യുമ്പോൾ അതൊക്കെ ശുദ്ധമാവും. നിവേദ്യം ഉണ്ടാക്കുന്നതിലും വിളമ്പുന്നതിലും കൃഷ്ണൻ അർപ്പിക്കുന്നതിലും മുഖ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. ഇവയൊക്കെ തന്നെയും അനുഷ്ഠിക്കേണ്ടത് കൃഷ്ണപ്രേമത്തോടെയാവണം. ഭഗവാന്റെ ഓരോ ഇന്ദ്രിയത്തിനും മറ്റുള്ളവരുടെ പ്രവൃത്തി കൂടി ചെയ്യാൻ കഴിവുണ്ട് എന്ന് പറഞ്ഞാൽ ഭഗവാൻ നമ്മൾ സമർപ്പിച്ച നൈവേദ്യം ഒന്ന് നോക്കിയാ മതി, അല്ലെ? ഭഗവാൻ അതിന്റെ എല്ലാ സ്വീകരിച്ചു കഴിഞ്ഞു. തന്നെ പറ്റി കൃഷ്ണൻ സ്വയം വിവരിക്കുന്നതിനെ വ്യാഖ്യാനമൊന്നും കൂടാതെ സ്വീകരിക്കുന്ന ഭക്തന് മാത്രമേ നിരപേക്ഷ സത്യത്തിന് ഭക്ഷിക്കാനും ആസ്വദിക്കാനും സാധിക്കുമെന്ന് മനസ്സിലാവുകയുള്ളൂ. ചിലവര് ചോദിക്കും, അല്ലെ, ഭഗവാന് മുമ്പിൽ വെച്ച നൈവേദ്യം പായസം, ഒരു ഉരുളി പായസം വെച്ചു, അത് അങ്ങനെ തന്നെ ഉണ്ട്, അല്ലെ, നമ്മൾ തിരിച്ചെടുത്തോണ്ട് വരുമ്പോഴ്. അപ്പോ അത് ഒരു ഭക്തന് മാത്രാണ് അതിന്റെ എന്താണ് അതിന്റെ ടെക്നിക്ക് എന്ന് മനസ്സിലാവുള്ളൂ. 27 യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത് യത്തപസ്യസി കൗന്ദേയ തത്കുരുഷ്യ മദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. പറയാണ്, എന്ത് ചെയ്യുമ്പോഴും, നിവേദിക്കുകയാണോ, ഭക്ഷിക്കുകയാണോ, ദാനം ചെയ്യുകയാണോ, തപശ്ചര്യ അനുഷ്ഠിക്കുകയാണോ, എല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അത്ര മാത്രമേ വേണ്ടൂ. ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് എല്ലാ കർമ്മവും നമ്മൾ ചെയ്യുക, അത്രേ വേണ്ടൂ. അപ്പോൾ അതൊക്കെ പൂജയായിട്ട് മാറുകയാണ് ചെയ്യണത്. 27 ഏത് സന്ദർഭത്തിലും കൃഷ്ണനെ മറന്നു പോകാത്ത വിധത്തിലായിരിക്കണം ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നത്. ഓരോ മനുഷ്യന്റെയും കടമയാണ് ഇത്. ജീവിക്കാൻ വേണ്ടി എല്ലാവരും ഭക്ഷണം കഴിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ കൃഷ്ണന് നിവേദിച്ച ആഹാരം സ്വീകരിക്കുകയല്ലേ നല്ലത്. 3 നേരം നമുക്ക് കഴിക്കണം എന്തായാലും. അപ്പൊ പിന്നെ അത് പരിശുദ്ധമായി ആദ്യം തന്നെ തയ്യാറാക്കി ഭഗവാന് സമർപ്പിക്കുക, പ്രസാദമായിട്ട് നമ്മൾ കഴിക്കുക. ഇപ്പൊ ഭക്തി യോഗം നിനക്ക് സാധിക്കണില്ലെങ്കിൽ നീ കർമ്മം ചെയ്തോളൂ എന്നുള്ള അതാണ് ഭഗവാൻ പറയണേ. ഏത് കർമ്മം ചെയ്യുമ്പോഴും എന്നിൽ മനസ്സുറപ്പിച്ച് ചെയ്തോളൂ. ഭഗവാൻ എല്ലാറ്റിന്റെയും ആസ്വാദകനാണ്. എന്ത് ചെയ്യുമ്പോഴും ഭഗവാനായിക്കൊണ്ട് ചെയ്യാ. സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് പറയും, അല്ലെ? അപ്പോ ഭഗവാൻ എല്ലാവരെയും തുല്യമായിട്ട് തന്നെയാ കാണുന്നത്. ഒരാൾക്ക് കൂടുതല് കുറവ് ഒന്നും കൊടുക്കുന്നുണ്ടോ? ഈ സൂര്യപ്രകാശം, മഴ, ഇതൊക്കെ പണക്കാരുടെ വീട്ടിൽ കുറച്ച് കൂടുതല്, അങ്ങനെയില്ല, അല്ലെ? ഇപ്പൊ നമ്മുടെ ശരീരവും അതിന്റെ കഴിവുകളും എല്ലാം ഭഗവാനാലെ നൽകപ്പെട്ടതാ. എല്ലാം ഭഗവാൻ അർപ്പിച്ച് നമ്മൾ ഉപയോഗിക്കണം. ഏത് സന്ദർഭത്തിലും ഭഗവാനെ മറന്നു പോകരുത്, അല്ലെ? ഇപ്പോ ഓരോ വ്യക്തിയും അങ്ങനെ കടപ്പെട്ടിരിക്കണു ഭഗവാനോട്. 28 ശുഭാശുഭ ഫലൈരേവം മോക്ഷ്യസേ കർമ്മബന്ധനെ സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപൈഷ്യസി. ഇങ്ങനെ കർമ്മബന്ധങ്ങളിൽ നിന്നും തജ്ജന്യങ്ങളായ ഗുണദോഷ ഫലങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാകാം. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോ എല്ലാ പ്രവൃത്തിയും ചെയ്യുമ്പോഴും ഭഗവാനിൽ മനസ്സർപ്പിച്ച് ചെയ്യാം. അങ്ങനെയാവുമ്പോ കർമ്മബന്ധങ്ങളിൽ നിന്നൊക്കെ പിന്നെ അതുകൊണ്ടുണ്ടാവുന്ന ഗുണദോഷ ഫലങ്ങളിൽ നിന്നൊക്കെ നിനക്ക് സ്വതന്ത്രനാവാം എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. ഫലേച്ഛ ഇല്ലാതെയാ ചെയ്യണത് എല്ലാം, അല്ലെ? ഞാൻ ചെയ്യുന്നു എന്ന ഭാവമില്ല, എന്റേതാണ് എന്നുള്ള ഉടമസ്ഥാവകാശ ബോധമില്ല. അങ്ങനെയാണ് ഒരു ഭക്തൻ എല്ലാ കർമ്മവും ചെയ്യുക. അങ്ങനെ പരിത്യാഗം എന്നുള്ള ആ തത്വം ഉൾക്കൊണ്ട് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായിട്ട് ചെയ്യുമ്പോ ഭഗവാനെ പ്രാപിക്കാം അങ്ങനെയുള്ള ഒരാൾക്ക്.
കർമ്മഫലമത്രയും കൃഷ്ണൻ അർപ്പിക്കുന്നതിനെയാണ് യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. വൈരാഗ്യം രണ്ടു തരമുണ്ട്. യുക്തവൈരാഗ്യമുണ്ട്, ഫൽഗു വൈരാഗ്യമുണ്ട്. ഫൽഗു വൈരാഗ്യം എന്ന് പറഞ്ഞാൽ പുറമേ കാണുമ്പോ എനിക്ക് ഒന്നും ആവശ്യമില്ല അങ്ങനെയൊക്കെയുള്ള ഭാവം, എന്നാൽ എല്ലാം വേണമെന്ന് ഉള്ളതുകൊണ്ട് അല്ലെ, അത് ഫൽഗു വൈരാഗ്യം അല്ലെങ്കിൽ മർക്കട വൈരാഗ്യം എന്നൊക്കെയാ പറയാ. മർക്കടന്മാരുടെ പോലെ മർക്കടന് എല്ലാം വേണം അല്ലെ, പക്ഷെ ഇരിക്കണ കണ്ട വേറൊരു സന്യാസി പോലെ അങ്ങനെ ഇരിക്കും അല്ലെ. അതുപോലെ യുക്ത വൈരാഗ്യം എന്ന എല്ലാ ഫലവും കർമ്മത്തിന്റെ എന്ത് ഫലം ഉണ്ടെങ്കിലും ഭഗവാനെ അർപ്പിക്കുക. മുക്തി എന്താണെന്ന് ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അയാൾ ബ്രഹ്മജ്യോതിസിൽ ലയിക്കുകയല്ല, മറിച്ച് ഭഗവത് ധാമം പോവുകയാണ് ചെയ്യുന്നത്. അപ്പോ മുക്തി ആർക്കാ മുക്തി ആഗ്രഹം ഉണ്ടാവുക? യോഗി വര്യന്മാര് അല്ലെ, അവരൊക്കെ ആ മുക്തിയാ ജ്ഞാനയോഗികൾ എന്നാ പറയാ. അവർക്ക് ബ്രഹ്മജ്യോതിസിൽ ലയിക്കുക, അതാ അവരുടെ ആഗ്രഹം. എന്നാ ഭക്തന്മാർക്ക് അങ്ങനെയല്ല. അവർക്ക് അവിടെ നിന്നും പിന്നെയും മുന്നോട്ട് പോകണം, സാഹസികമായിട്ട് എക്സ്പ്ലോർ ചെയ്ത് പോവും അവര് വീണ്ടും ഭഗവത് സേവന നിരതരാവും. അങ്ങനെ എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അല്ലെ നവധാ ഭക്തി, വൈദി സാധനാ ഭക്തി അനുഷ്ഠിക്കും. അങ്ങനെ പടിപടിയായിട്ട് അവര് ഭക്തി യോഗത്തിലേക്ക് എത്തും. അങ്ങനെ അവര് ഭഗവത് ധാമം പോകും. ഭഗവത് സേവനത്തിൽ തികച്ചും മുഴുകിയ ഒരു പരമഭക്തൻ ചിലപ്പോൾ വേദവിധികൾക്കെതിരായി പ്രവർത്തിക്കുന്നത് പോലെ തോന്നിയേക്കാമെങ്കിലും വാസ്തവത്തിൽ അങ്ങനെയല്ല. ഒരു ഭക്തൻ, പരമഭക്തനായിട്ടുള്ള ഒരാള് ചിലപ്പോ പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നും, ഇത് വേദവിധി പ്രകാരം അല്ലല്ലോ എന്ന് തോന്നും. പക്ഷെ വാസ്തവത്തിൽ അത് അങ്ങനെയല്ല അല്ലെ. ഭഗവാന് തൃപ്തികരമായതേ ആ ഭക്തൻ ചെയ്യുള്ളൂ അല്ലെ. അത് ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ടാണ് എല്ലാ കർമ്മങ്ങളും ആ വ്യക്തി ചെയ്യുന്നത്. ഏതെല്ലാം വിധത്തിൽ കൃഷ്ണനെ സേവിക്കാമെന്ന സദാ ചിന്തിച്ചുകൊണ്ടും ഇരിക്കുന്നവൻ മുക്തനായി കഴിഞ്ഞു എന്ന് നിശ്ചയിക്കാം. ഇപ്പൊ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഭഗവാനെ സേവനമായിട്ട് ചെയ്യുക, അങ്ങനെ ഭഗവാനെ എപ്പോഴും സ്മരിച്ചു കൊണ്ടിരിക്കുന്ന ആള് മുക്തൻ തന്നെയാണ് എന്ന്. 29 സമോഹം സർവഭൂതേഷു നമേ ദേഷ്യോസ്തി ന പ്രിയ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യയം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല. എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. ഭഗവാൻ പറയാണ്, ഭഗവാൻ ആരോടും അസൂയയില്ല, പക്ഷപാതവും ഇല്ല, എല്ലാറ്റിലും സമഭാവന അല്ലെ. ഭഗവാന് ശത്രു മിത്ര അങ്ങനെ ഭേദമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഭക്തി പുരസ്സരം ആരാണോ ഭഗവാനെ സേവിക്കുന്നത് അയാളോട് ഒരു സോഫ്റ്റ് കോർണറൊക്കെ ഭഗവാൻ ഉണ്ടാവും. എല്ലാവരും ഒരുപോലെയാണെന്ന് പറയുമ്പോഴും അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. ആ ഭക്തന്റെ ഡിയറസ്റ്റ് ഫ്രണ്ട് ആയിരിക്കും എപ്പോഴും ഭഗവാൻ. ആ ഭക്തൻ എപ്പോഴും ഭഗവാനിൽ തന്നെയാണ് വസിക്കുകയും ചെയ്യുന്നത്. അപ്പോ എന്താ പറയണേ, ഈ വിഭീഷണൻ ഭക്തനായിരുന്നു അല്ലെ, രാക്ഷസ കുലത്തിലാ, പക്ഷെ ഭക്തനായിരുന്നു. അപ്പൊ പറയാണ്, സീതാദേവിയെ തിരികെ അയക്കാൻ രാവണനോട് പറയുന്നുണ്ട് വിഭീഷണൻ അല്ലെ, സഹോദരനോട് പറയുന്നുണ്ട്. രാവണൻ അനുസരിച്ചില്ല. വിഭീഷണൻ രാമചന്ദ്രപ്രഭുവെ കാണാൻ ചെന്നു. അപ്പോള് ശ്രീരാമൻ എന്താ വിളിച്ചതെന്നറിയോ? വിഭീഷണനെ ലങ്കാപതേ എന്നാ വിളിക്കണത്. അപ്പോഴ് ഈ ലക്ഷ്മണൻ ചോദിച്ചു, അപ്പൊ ഇനി രാവണൻ വന്ന് അടിയറ വെച്ചാലോ, അപ്പൊ ലങ്ക രാവണന് കൊടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പോ പറയാ, അപ്പൊ അങ്ങനെയാണെങ്കിൽ രാവണനെ ഞാൻ അയോധ്യാപതിയാക്കും എന്ന് ശ്രീരാമൻ. അപ്പൊ ഭരതനല്ലേ ഇപ്പൊ അയോധ്യാപതി. അപ്പൊ പറയാണ്, വൈകുണ്ഠം തന്നെ ഞാൻ ഭരതന് നൽകും എന്ന്. ഭക്തന്മാരോട് അത്രയ്ക്ക് സ്നേഹമാണ് ഭഗവാന്. ഇപ്പൊ മഹാബലിയുടെ സഹോദരിയുണ്ട്, രത്നമാല ഉണ്ടായിരുന്നു. വാമനൻ ചെന്നപ്പോഴ് ചെറിയ കുട്ടി അല്ലെ, ബ്രാഹ്മണ കുട്ടി, നല്ല തേജസ്വി ആയിട്ടുള്ള ആ വാമനനെ കണ്ടപ്പോഴ് സ്വന്തം മകനായിട്ട് തോന്നുന്നു എന്ന് പറയാണ്. പിന്നീട് എന്താ ഉണ്ടായേ? ത്രിലോകവും കീഴടക്കി അല്ലെ. അപ്പോള് രത്നമാല പറയാണ്, ഇവനെ ഞാൻ വിഷം കൊടുത്തു കൊല്ലും എന്ന്. അടുത്ത ജന്മം പൂതനയായിട്ട് വരേണ്ടി വന്നു അല്ലെ. അപ്പോ പുണ്യമുള്ളവർക്ക് മാത്രമാണ് ഭക്തി ലഭിക്കുള്ളൂ എന്നാണ്. എന്ത് നല്ലത് കാണുമ്പോഴും നമ്മള് അത് ഭഗവാനായിക്കൊണ്ട് സമർപ്പിക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാവണം. 29
താൻ ചൊരിയുന്ന മഴവെള്ളം ഭൂമിയിലോ കുന്നിൻ പുറത്തോ വെള്ളത്തിലോ ചെന്നു വീഴുന്നതെന്ന് ഓർക്കാറില്ല. എങ്കിലും ഭക്തന്മാരിൽ അദ്ദേഹത്തിന് സവിശേഷ താല്പര്യമുണ്ട്. എല്ലാവർക്കും തുല്യമായിട്ടാണ് ഭഗവാൻ കൊടുക്കുന്നത്. എങ്കിലും ഭക്തന്മാരോട് ഒരു പ്രത്യേകത ഭഗവാനുണ്ട്. പരസ്പര കൈമാറ്റത്തിൻ്റെതാണ് ഈ ബന്ധം. യേ യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം എന്നാ പറയാ അല്ലെ. അപ്പൊ എങ്ങനെയാണ്, എത്ര സിൻസിയർ ആയിട്ടാണോ നമ്മൾ ഭഗവാനെ സമീപിക്കുന്നത്, തദനുസൃതമായിട്ടുള്ള അനുഗ്രഹം തന്നെ നമുക്കും കിട്ടും എന്നാണ്. അപ്പോ എനിക്ക് സ്വയം സമർപ്പിക്കുന്നവരെ അതേ വിധത്തിൽ ഞാൻ രക്ഷിക്കുന്നു അല്ലെ. ഭഗവാനോട് നമ്മൾ എങ്ങനെയാണോ ഉള്ളത്, തിരിച്ചും നമുക്ക് അതേപോലെ തന്നെയാണ് ഭഗവാന്റെ നമുക്ക് അനുഗ്രഹം ഉണ്ടാവുക. ഭഗവാൻ ഒരു കൽപ്പവൃക്ഷമാണ്. അതിൽ നിന്നും ആരെന്ത് നേടാൻ ആഗ്രഹിക്കുന്നുവോ അത് ലഭിക്കും. ആർക്ക് എന്ത് നേടാനാണോ ആഗ്രഹം അല്ലെ, ഭക്തിപൂർവം അത് ഭഗവാനെ ചോദിച്ചാല് ലഭിക്കും എന്നാണ്. 30. അപിചേത് സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹിസ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഇപ്പോ എപ്പോഴെങ്കിലും ഒരാൾക്ക് ഇപ്പൊ ഒരു ഹീനമായിട്ട് ദുഷ്കർമ്മം ചെയ്യേണ്ടി വന്നു എന്ന് വെച്ചാലും ഭക്തിപൂർവം പിന്നീട് ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ അയാൾ ഒരു ഭക്തൻ തന്നെയാണ്. കാരണം അദ്ദേഹം തന്റെ ദൃഢവിശ്വാസത്തിൽ ഉറച്ചു നിന്ന് വർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ മനഃപൂർവ്വം തെറ്റ് ചെയ്യണം എന്നല്ല. ഒരു യോഗിയെ പോലും ചിലപ്പോൾ ഭൗതിക മാലിന്യമൊക്കെ ബാധിച്ചേക്കാം. അപ്പൊ ആദർശ മാർഗത്തിൽ നിന്ന് നിമിഷ നേരത്തേക്ക് ഒരു പതനമുണ്ടായി എന്ന് വിചാരിച്ചിട്ട് ഒരു ഭക്തനെ നിന്ദിക്കരുത് എന്നാണ്. യാദൃച്ഛികമായ സംഭവം ആണെങ്കിൽ ഭഗവത് സേവനം കൊണ്ട് സ്വഭാവ ഉത്കർഷം വളർത്തിയെടുക്കും പിന്നെ ആ ഭക്തൻ അല്ലേ എടുക്കണം. അപ്പൊ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു ഒക്കെ നാമ പ്രചരണം നടത്തുന്ന വേളയില് അല്ലെ നീചരായിട്ടുള്ള ജഗായി മതായി വന്നു മദ്യപിച്ചിട്ട് അല്ലെ, നദിയ എന്നുള്ള സ്ഥലത്ത് മദ്യപിച്ചിട്ട് എല്ലാവരെയും ഉപദ്രവിക്കും. ബ്രാഹ്മണരുടെ ഗൃഹത്തിലൊക്കെ മാംസം കൊണ്ടേയിടും. അങ്ങനെ അപ്പൊ നിത്യാനന്ദ പ്രഭു പറഞ്ഞു നാമം ജപിക്കൂ എന്ന്. അപ്പൊ മദ്യക്കുടം കൊണ്ട് തലയ്ക്കടിച്ച് മുറിവേൽപ്പിച്ചു. നിത്യാനന്ദ പ്രഭുവിന്റെ തല പൊട്ടി ചോര വന്നു. മഹാപ്രഭു ഇത് കണ്ട് സുദർശനം എടുത്തു അല്ലെ. അപ്പൊ നിത്യാനന്ദ പ്രഭു തടഞ്ഞു. ഈ അവതാരത്തിൽ ആയുധം എടുക്കരുത്. അങ്ങനെ അവരുടെ തെറ്റ് പൊറുത്തു. അവരും ഭക്തരായി അല്ലെ, തുടരെ നാമജപം ചെയ്യാൻ തുടങ്ങി അവര്. അങ്ങനെ ഒരു ദുരാചാരിയെ പോലും ഒരു മഹാത്മാവിനെ കണ്ടുമുട്ടിയാല് സജ്ജനത്തിന്റെ ആ പാതയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. 31. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. ഒരു പ്രധാനപ്പെട്ട ഉജ്ജ്വലമായ ശ്ലോകമാണിത്. പറ്റുന്നവരൊക്കെ ബൈഹാർട്ട് ചെയ്യുക. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറച്ചു പ്രഖ്യാപിക്കൂ എന്ന്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു തരണേ? അങ്ങനെ എപ്പോഴെങ്കിലും ഒരു മോശം പ്രവൃത്തി ചെയ്താലും തുടർന്ന് ഭഗവത് സേവന നിരതനായ ഒരാള് സാധു തന്നെയാണ്, ഭക്തൻ തന്നെയാണ്. അങ്ങനെയുള്ള ഒരാള് വേഗത്തിൽ തന്നെ ധാർമ്മികനായി തീരും, അങ്ങനെ ശാശ്വതമായ ശാന്തി നേടും എന്ന് പറയാണ്. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് അർജുന ഉറപ്പിച്ച് പ്രഖ്യാപിച്ചോളൂ എന്നാ പറയണത്. നീ ഓരോരോ വഴിയിലും ചെന്ന് നിന്ന് നീ വിളിച്ചു പറയൂ, എന്റെ ഭക്തന് ഒരിക്കലും നാശമില്ല എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ എന്താ ഭഗവാന് പറഞ്ഞാ പോരെ? എന്തിനാ അർജുനനോട് പറയൂ എന്ന് പറയണത്? ഭഗവാൻ പലപ്പോഴും സ്വന്തം വാക്കുകൾ തെറ്റിച്ചിട്ടുണ്ട്, സ്വന്തം പ്രതിജ്ഞ തെറ്റിച്ച പല സന്ദർഭങ്ങളും ഉണ്ട്. എന്നാൽ ഒരു ഭക്തന്റെ വാക്ക് ഭഗവാൻ ഒരിക്കലും തെറ്റിക്കില്ല. അതുകൊണ്ട് അർജുനനോട് പറയാ, അർജുന നീ ഉറക്കെ പ്രഖ്യാപിച്ചോളൂ, എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് പറയാണ്. ഇപ്പോ ഈ മഹാഭാരത യുദ്ധം തുടങ്ങി അല്ലെ, പലതവണ കൃഷ്ണൻ തന്റെ പ്രതിജ്ഞ ലംഘിച്ചു അല്ലെ. അപ്പോ ഈ ഭീഷ്മ പിതാമഹനെ വധിക്കാൻ ചക്രം എടുത്തിട്ട് പോകുന്നുണ്ട് അല്ലെ. ശരവർഷം പോലെ അർജുനന്റെ നേരെ ഭീഷ്മ പിതാമഹൻ അമ്പെയ്തപ്പോള് അർജുനന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഘട്ടം വന്നപ്പോഴ് രഥത്തിൽ നിന്ന് ചാടി ഇറങ്ങി അല്ലെ ശ്രീകൃഷ്ണൻ ചെന്നു ഭീഷ്മരുടെ നേരെ. അപ്പോഴേക്കും അർജുനൻ എല്ലാവരും പറഞ്ഞു, അങ്ങയുടെ
പ്രതിജ്ഞ ആയുധം എടുക്കില്ല എന്നല്ലേ എന്ന്. അപ്പോ കൃഷ്ണൻ ഒരു പുഞ്ചിരി. എന്താ കാരണം? അപ്പോ കൃഷ്ണൻ ആയുധം എടുക്കില്ല എന്ന് പറഞ്ഞപ്പോ ഭീഷ്മ പിതാമഹൻ പറഞ്ഞിരുന്നു, കൃഷ്ണ നിന്നെ കൊണ്ട് ഞാൻ ആയുധം എടുപ്പിക്കും എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ കൃഷ്ണൻ സ്വന്തം വാക്ക് തെറ്റിച്ചാലും ആ ഭക്തന്റെ വാക്ക് തെറ്റിക്കില്ല. അതിനു വേണ്ടിയിട്ടാണ് അന്ന് ചക്രം എടുത്തിട്ട് ഓടിയത്. ഹരേ. അപ്പോഴതാ ഇവിടെ അർജുനനോട് പറയണത് അല്ലേ, തന്റെ വാക്ക് തെറ്റിക്കാൻ സാധ്യതയുണ്ടേ. അപ്പൊ അർജുനൻ പറയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ ആ വാക്ക് ഒരിക്കലും തെറ്റില്ല. അതുകൊണ്ട് അർജുന നീ പറഞ്ഞോളൂ, പ്രഖ്യാപിച്ചോളൂ ഉറക്കെ, എന്റെ ഭക്തൻ ഒരിക്കലും നാശമില്ല. ഹീനകൃത്യങ്ങൾ കരുതിക്കൂട്ടിയോ അല്ലാതെയോ ചെയ്യുന്ന ഒരാൾ എങ്ങനെ ശുദ്ധഭക്തനാവും എന്നൊരു ചോദ്യം വരാം അല്ലെ. ഭക്തൻ സ്വഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കുമ്പോൾ അതിലെ പാപമാലിന്യങ്ങളെല്ലാം സ്വാഭാവികമായി തേഞ്ഞു മാഞ്ഞു പോകും. നിരന്തരമായ ഭഗവത് ധ്യാനം ആ ഭക്തനെ പരിശുദ്ധനാക്കും. അതിനാ നമ്മൾ നാമമൊക്കെ ജപിക്കണത് അല്ലെ. നമ്മുടെ ഉള്ളിലും ആ കർമ്മവാസനകള് മനോമാലിന്യങ്ങളൊക്കെ ധാരാളം ജന്മങ്ങളിലെ അടിഞ്ഞുകൂടിയിട്ടുണ്ടാവും. അതൊക്കെ നാമജപം കൊണ്ട് അതിനെയൊക്കെ തുടച്ചു നീക്കണം. അങ്ങനെ ഭക്തൻ പരിശുദ്ധനാവും. നിരന്തരമായ ഭഗവത് സ്മരണ കൊണ്ട് ഭക്തന്റെ ഹൃദയത്തിൽ ശുദ്ധീകരണ പ്രക്രിയ നടന്നുപോരും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം നിലയ്ക്കാതെ തുടർന്നു ചെയ്താൽ മാത്രം മതിയാവും. യാദൃച്ഛികങ്ങളായ വീഴ്ചകളിൽ നിന്ന് അത് ഭക്തനെ രക്ഷിക്കും. അപ്പൊ നാമജപത്തിന്റെ ഗുണങ്ങള് അല്ലെ നമുക്കറിയാം. ഹരേ കൃഷ്ണ. 32 മാം ഹി പാർത്ഥവ്യപാശ്രിത്യ യേബി സ്യൂപാപയോനയ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്രാസ്തേബി യാന്തി പരാം ഗതിം. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അല്ലെ, ഇന്ന കുലം വേണമെന്നില്ല, ജെൻഡർ, കളറ്, കാസ്റ്റ്, ക്രീഡ് ഒന്നും നോക്കണില്ല അല്ലെ. ഭഗവാൻ എന്തേ വേണ്ടു? ഭഗവാനെ ആശ്രയിക്കുന്നവരാരായാലും ശരി അവർക്കൊക്കെ പരമപദമാണ് ഭഗവാൻ ഓഫർ ചെയ്യണത്. ഇനി ഇതിലും വലുത് എന്താണല്ലേ ഓഫർ ചെയ്യാനുള്ളത്? നമ്മൾ വെറുതെ ഒരു പൂവോ ഒരു ഗ്ലാസ് ജലോ ഒരു ഫലമോ എന്തെങ്കിലും കൊടുക്കും. ഭഗവാൻ തിരിച്ചു തരണതോ അല്ലേ? ഭഗവത് സേവനത്തെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യമായ ഉച്ചനീച സ്ഥിതി ബാധകമല്ല എന്ന് കൃഷ്ണൻ വ്യക്തമാക്കുന്നു. എല്ലാവരും പരമപദ പ്രാപ്തിക്ക് അർഹരാണ്. ശുദ്ധഭക്തനുമായുള്ള സമ്പർക്കം ശോഭജന്മാരായ ചണ്ടാളന്മാരെ പോലും വിശുദ്ധീകരിക്കുമെന്നാണ് ഭഗവത് ഭജനം. ഒരു മഹാത്മാവിന് എല്ലാവരെയും ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട്. എത്ര അധമ കുലത്തിലായിക്കോട്ടെ, അധമ തലത്തിലായിക്കോട്ടെ അല്ലെ, കൃഷ്ണനെ ശരണം പ്രാപിക്കുന്നത് കൊണ്ടേ അത് സാധ്യമാവുകയുള്ളൂ. ഭഗവാനെ ശരണാഗതി ചെയ്താല് ഏത് അധമനായിട്ടുള്ള ദുഷ്പ്രവൃത്തി ചെയ്യുന്ന ആളായാലും പാപിയാണെങ്കിലും എല്ലാവരും രക്ഷപ്പെടും എന്നാണ്. 33 കിം പുനർബ്രഹ്മണോ പുണ്യ ഭക്ത രാജർഷയസ്തഥാ അനിത്യമസുഖം ലോകമിമം പ്രാപ്യ ഭജസ്വമാം. ഇപ്പോൾ പുണ്യാത്മാക്കളായ ബ്രാഹ്മണരുടെയും ഭക്തരായ രാജർഷികളുടെയും കഥ പറയാനുണ്ടോ? അനിത്യവും ദുഃഖപൂർണവുമായ ഈ ലോകത്തിൽ പിറന്നവർ എന്റെ പ്രേമ ഭക്തി സേവന നിരതരാകുന്നു. പതിതര് അവരെ എത്ര മോശപ്പെട്ട ആളുകൾ വരെ എന്നെ ആശ്രയിച്ചാല് അവർക്കൊക്കെ പരമപദാണ് ഭഗവാൻ ഓഫർ ചെയ്യണത്. അപ്പൊ പിന്നെ പുണ്യാത്മാക്കളായിട്ടുള്ളവര്, ബ്രാഹ്മണര്, ഭക്തര്, രാജർഷികള്, അവരുടെയൊക്കെ കാര്യോ അല്ലേ, അവർക്ക് കിട്ടിക്കഴിഞ്ഞു ഇതെല്ലാം. അനിത്യവും ദുഃഖപൂർണവുമായ ഈ ലോകത്തിൽ പിറന്നവർ എന്റെ പ്രേമ ഭക്തി സേവന നിരതരാകുന്നു. ഈ ലോകം അനിത്യമാണ്, ദുഃഖപൂർണമാണ് അല്ലെ. ഈ ഭൗതിക ലോകത്തിലുള്ളവര് ഭഗവാനിലെ പ്രേമ ഭക്തി സേവന നിരതരാവണം. അപ്പോഴാണ് പരമപദം പ്രാപിക്കാൻ പറ്റുക. ബുദ്ധിയുള്ള ഒരാൾക്കും ഇഷ്ട വസതിയല്ല ഈ ലോകം. ഇത് നശ്വരവും ദുഃഖപൂർണവുമാണെന്ന് ഭഗവാൻ തന്നെ പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പൊ ബുദ്ധിമാനായ ഒരാള് ഇവിടെ തന്നെ ജനിച്ചു മരിച്ച് ഇരിക്കാൻ ഇഷ്ടപ്പെടില്ല അല്ലെ. ബുദ്ധിയുള്ളവർ ഇവിടുന്ന് രക്ഷപ്പെടും. ഈ ജയില്, ഭൗതിക ലോകം എന്നുള്ള ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കും. മായാവാദികൾ പറയുന്നത് ഈ ലോകം മിഥ്യ മാത്രമാണെന്നാണ്. അവർക്ക് ഈ ലോകം മായയത്രേ. ഈ പ്രപഞ്ചം മിഥ്യയല്ലെന്ന് നമുക്ക് ഭഗവത്ഗീതയിൽ നിന്ന് മനസ്സിലാക്കാം. പ്രപഞ്ചം മിഥ്യയൊന്നും അല്ല, ഉള്ളത് തന്നെയാണ് അല്ലെ.
രാജർഷിമാരുടെ കുലത്തിലാണ് അർജുനൻ ജനിച്ചത്. അദ്ദേഹത്തോടും ഭഗവാൻ പറയുന്നു, ഭക്തിപൂർവം എന്നെ സേവിക്കുക, വേഗം സ്വധാമത്തിലേക്ക് എന്നിലേക്ക് തിരിച്ചു പോരൂ. ഭഗവാൻ പറയാണ്, ഏത് കുലത്തില് അധമായിക്കോട്ടെ ഉന്നതായിക്കോട്ടെ, ഏത് കുലത്തിൽ ജനിച്ചാലും ഭക്തിപൂർവം ഭഗവാനെ സേവിക്കുക, അതാണ് മാർഗം. 34 മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്ത്വൈവ മാത്മാനം മത്പരായണ. ഉജ്ജ്വലമായിട്ടുള്ള ശ്ലോകാണ്, ഇതെല്ലാവരും പഠിക്കണം ബൈ ഹാർട്ട്. അപ്പൊ എന്താ ഭഗവാൻ പറയണത്? 4 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേ വേണ്ടൂ. സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങള് എന്നെ പ്രാപിക്കാം എന്ന് ഭഗവാൻ മാർഗങ്ങൾ പറഞ്ഞു തരാണ്. 4 ചെറിയ കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. എന്തൊക്കെയാണ്? ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവത് ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക, ഭഗവാനിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുക. അങ്ങനെ തീർച്ചയായും എന്നെ പ്രാപിക്കും എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഭഗവാനെ പ്രാപിക്കാനുള്ള സിമ്പിൾ ആയിട്ടുള്ള ഭക്തി എന്ന് പറയുന്നത് വളരെ സരളമാണ് എന്ന് കാണിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഭഗവാനിൽ മനസ്സുറപ്പിക്കണം. മന്മന ഭവ മദ്ഭക്തോ, എന്റെ ഭക്തനാവുക, മദ്യാജി എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും, നമസ്കുരു പ്രണമിക്കുക. ബാക്ക് പെയിൻ ഇല്ലാത്തവർക്ക് പ്രണമിച്ചൂടെ അല്ലേ? വല്ല ചെലവും പൈസ ചെലവുണ്ടോ? മാമേ വൈശ്യസ്യുക്തൈവ ആത്മാനം മത്പരായണ, എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും എന്ന് ഭഗവാൻ ഉറപ്പ് തരികയാണ് ഇവിടെ. അപ്പൊ എന്ത് 4 കാര്യങ്ങള് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന അല്ലെ, അത് മാത്രാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. മലിനമായ ഈ ഭൗതിക ലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തനാവാൻ കൃഷ്ണാവബോധമല്ലാതെ മറ്റുപായങ്ങളില്ല എന്ന് ഈ ശ്ലോകം ഊന്നി പറയുന്നു. കൃഷ്ണനും കൃഷ്ണന്റെ മനസ്സിനും തമ്മിൽ വ്യത്യാസമില്ല. വെറുമൊരു മനുഷ്യനല്ല കൃഷ്ണൻ, പരമസത്യമാണ്. അദ്ദേഹത്തിന്റെ ശരീരവും മനസ്സും ആത്മാവും ഒന്നാണ്. ഭഗവാന്റെ ദിവ്യത്വം അല്ലെ, ചിലർ കൃഷ്ണനെ ഒളിപ്പിക്കുകയാണ്. ഭഗവാന്റെ വ്യക്തിത്വത്തെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ വിഭജിക്കുകയാണ്. കംസൻ കൃഷ്ണൻ തന്നെ കൊല്ലാൻ വരുന്നെന്ന് ഭയാക്രാന്തനായിരുന്നു. അങ്ങനെയുള്ള സ്മരണ നമ്മെ സഹായിക്കില്ല. പ്രേമഭക്തി പുരസ്സരമാവണം കൃഷ്ണനെ സ്മരിക്കുന്നത് അല്ലെ. ശത്രുഭാവത്തിലായിരുന്നു കംസൻ ഭഗവാനോട് ഉള്ള സമീപനം, അത് നല്ലതല്ല. പ്രേമഭക്തി പുരസ്സരമാവണം സ്മരിക്കണത്. വിഗ്രഹത്തിന് മുമ്പിൽ തലകുനിക്കുകയും തന്റെ ശരീരത്തെയും മനസ്സിനെയും കർമ്മങ്ങളെയും എല്ലാം കൃഷ്ണ അർപ്പണമാക്കി തീർക്കുകയും വേണം. കൃഷ്ണകഥകളുടെ ശ്രവണം, കീർത്തനം മുതലായ 9 പ്രക്രിയകളിൽ ഏർപ്പെടണം. നമുക്കറിയാമല്ലേ, നവധാ ഭക്തി സാധനകള്, അതെല്ലാം അനുഷ്ഠിക്കുക. എന്നിട്ടോ ശരീരവും മനസ്സും കർമ്മങ്ങളും എല്ലാം ഭഗവാനായിക്കൊണ്ട് സമർപ്പിതമാവുക. തികച്ചും പരിശുദ്ധി നേടാത്തവർ നിരാകാര ബ്രഹ്മജ്യോതിസിലും സ്ഥാനീയ പരമാത്മാവിലും ആകൃഷ്ടനായി പോകും. എന്നാൽ ശുദ്ധഭക്തൻ നേരിട്ട് ഭഗവാനെ സേവിക്കുന്നു. നമ്മള് ബ്രഹ്മമധ്വ ഗൗഡീയ വൈഷ്ണവര പരമ്പരയിലാണ് അല്ലേ. അപ്പോ നമ്മൾ എന്താ വേണ്ടേ? നമ്മൾ നേരിട്ട് ഭഗവാനെ സേവിക്കുക, ഭക്തിയോഗത്തിലേക്ക് ഉയരുക, എന്നിട്ട് ഭഗവത് പ്രാപ്തിക്ക് അർഹരാവുക. അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതിനുള്ള 4 കാര്യങ്ങള് ഭഗവാൻ ഇതിവിടെ അതിരഹസ്യമായിട്ടുള്ള ആ കിങ് ഓഫ് നോളജ് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ചോദ്യോത്തരം ഒരു കാര്യം ചോദിച്ചോട്ടെ, അത് ചോദിക്കാമോന്ന് അറിയില്ല. ശ്ലോകം 25 ദേവന്മാരെ ഒക്കെ ആരാധിക്കുന്നത് ദേവന്മാരോടൊപ്പം ജനിക്കും അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ മറ്റു ദേവന്മാരെ ആരാധിക്കുന്നതിനെ കുറിച്ച് ഈ ഭഗവത്ഗീതയിൽ പറയുന്നില്ല, ഭഗവാനെ മാത്രം ആരാധിക്കാനാണ് പറയുന്നത്. അതെ. പക്ഷെ നമ്മുടെ ഇതുവരെയുള്ള ശീലം, ഇപ്പൊ ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ വലിയൊരു ക്ഷേത്രം ശിവക്ഷേത്രമാണ്.
അപ്പൊ എന്റെ മനസ്സിലൊക്കെ നമ്മൾ വലിയ മുന്നിൽ നിർത്തി ഇത്രയും കാലം ആരാധിച്ചിരുന്നത് ശിവനെ തന്നെയാണ്. ഇപ്പൊ ആ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്ക് കൺഫ്യൂഷനാണ്. ഭഗവാൻ ഉണ്ട്, കൃഷ്ണന് അതിൽ ഒരു അമ്പലം ഉണ്ട്, അതിന്റെ ഉള്ളില് കുറെ അമ്പലങ്ങളുണ്ട്, പക്ഷെ മെയിൻ ഉവ്വ്. ഇത് ശിവന്റെ തന്നെയാണ്. ഉപപ്രതിഷ്ഠയാണ് കൃഷ്ണൻ. അതെ ഉം. അതെ. അപ്പോ അത് അവിടെ ഒരു ചെറിയ സംശയം വരും അമ്പലത്തിൽ ചെല്ലുമ്പോ, ഇപ്പൊ പഴയ മാനസികാവസ്ഥയല്ല. അപ്പൊ അതെ. അതെന്താ അങ്ങനെ? അങ്ങനെ സംശയമൊന്നും ഉണ്ടാവേണ്ടതില്ല. കാരണം എല്ലാം ഭഗവാനാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പക്ഷെ എളുപ്പമാർഗം ഭഗവാൻ പറഞ്ഞു തന്നേക്കാണ് ഭഗവത്ഗീതയിലൂടെ. അത് ആക്സെപ്റ്റബിൾ ആവണവർക്ക് അത് ചെയ്യാം. അതല്ല, നമ്മൾ ചെറുപ്പം മുതലേ ആചരിച്ചു വന്നത് അപ്പാടെ നീക്കി കളയണം എന്നൊന്നും എവിടെയും പറയുന്നില്ല. അപ്പോ ഏറ്റവും ഉന്നതനായിട്ടുള്ള കൃഷ്ണഭക്തനാരാ? പരമശിവനാ. ഏറ്റവും ശിവഭക്തനാരാ? കൃഷ്ണനാ. അങ്ങനെ ആരും നിന്ദ്യമായിട്ടുള്ളവർ ആരും ഇല്ല. പക്ഷെ നമ്മളുടെ മനോഭാവം അങ്ങനെ അവിടെ നമ്മളിപ്പോ കേരളൈറ്റ്സ് പ്രത്യേകിച്ച് എന്താ ആരെയും കളയില്ല അല്ലെ. ഇപ്പൊ ദുർഗാദേവി ഉണ്ട്, ലക്ഷ്മി ദേവി ഉണ്ട്, സരസ്വതി ഉണ്ട്, ഗണപതി ഉണ്ട്, മുരുകനുണ്ട്, എത്ര എത്ര ആരെയും നമ്മൾ കളയില്ല. അങ്ങനെയാ നമ്മൾ ശീലിച്ചു വന്നത് അല്ലെ. അത് തെറ്റൊന്നുമല്ല. അത് എല്ലാം ഭഗവാന്റെ ശക്തികൾ തന്നെയാണ്. പക്ഷെ അതിന്റെ ആവശ്യമില്ല. നമുക്ക് ഭഗവാനെ ഇപ്പൊ വേരിൽ വെള്ളം ഒഴിച്ചാൽ മതി എന്നുള്ള പോലെ നമ്മൾ കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രഭു ശ്രീകൃഷ്ണനെ നമ്മൾ ആരാധിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ മറ്റെല്ലാവരും പ്രസന്നരാവും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാന്റെ വാണിയാണ് അത്. എത്രത്തോളം വിശ്വസിക്കാമെങ്കിൽ നമുക്ക് അങ്ങനെ വിശ്വസിക്കാം. അതല്ലാതെ നമ്മളിപ്പോ ആചരിച്ച് ഈ കാലം വരെ നമ്മൾ ആചരിച്ചു വന്നത് അപ്പാടെ മാറ്റിക്കളയാ, അങ്ങനെയൊന്നും ആരും ചെയ്യേണ്ടതില്ല. അങ്ങനെ ചെയ്യാൻ ഭഗവാനും പറയണില്ല. നമുക്ക് 18ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, എല്ലാ ധർമ്മങ്ങളും ഞാൻ നിനക്ക് പറഞ്ഞു തന്നു അല്ലെ. ഇനിയിപ്പോ നീ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ, എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നെ മാത്രം ശരണം പ്രാപിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ശ്ലോകത്തിൽ, അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, നീ എല്ലാം ഞാൻ നിനക്ക്, എല്ലാ അറിവും ഞാൻ നിനക്ക് പകർന്നു തന്നു. ഇനി നീ സമഗ്രമായി ആലോചിച്ച് വേണ്ടത് ചെയ്തോളൂ. നിനക്ക് എന്താണോ നല്ലതെന്ന് തോന്നുന്നത് അത് ചെയ്യൂ അർജുന എന്നാണ് തോളത്ത് തട്ടിയിട്ട് ഭഗവാൻ പറയുന്നത് അർജുനനോട്. അതുപോലെ നമ്മൾക്കും അത് സ്വീകാര്യമാണ്. എന്ന് വെച്ചാ എല്ലാവർക്കും കോമൺ സെൻസ് ഉണ്ട് അല്ലെ. ചിന്തിക്കാം നമുക്ക്. ഭഗവാൻ ഇതൊക്കെയാണ് ഫാക്ട്. ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഭഗവാന്റെ വാണിയാണ്, അതൊരിക്കലും തെറ്റില്ല. അത് പരമസത്യമാണ്. അത് നമുക്ക് എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ അപ്ലിക്കബിൾ ആക്കാൻ പറ്റുമോ നമുക്ക് ചെയ്യാം. അതല്ല പറ്റുന്നില്ല ഒട്ടെന്ന് വെച്ചാല് നമുക്ക് ആ വഴിക്കും പോവാം. അപ്പൊ ഭഗവാന് ഒരു നിർബന്ധവും ഇല്ല. ഇപ്പൊ ചില പാരന്റ്സ് ഉണ്ട്, എന്റെ മകൻ ഡോക്ടർ ആവണം അല്ലെങ്കിൽ എഞ്ചിനീയർ ആവണം അല്ലെ, അങ്ങനെ തന്നെ പറയും. പക്ഷെ കുട്ടിക്ക് അതൊന്നും ആവില്ല ഇഷ്ടം. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഒരു വത്സല പിതാവിന്റെ റോളിലാ ഭഗവാൻ. എല്ലാം ഞാൻ നിനക്ക് പറഞ്ഞു തന്നു. എല്ലാ കാരിയറിന് നല്ലൊരു പിതാവ് എന്താ ചെയ്യാ? ഇന്ന ചാർട്ടേഡ് അക്കൗണ്ടൻസി പഠിച്ചാൽ നിനക്ക് കാരിയർ ഇവിടം വരെ കൊണ്ടുപോവാം, അല്ലെങ്കിൽ ഡോക്ടറിക്ക് ഇത്ര വരെ നിനക്ക് പോവാം, എല്ലാം ഉണ്ട്. ഇനി നിനക്ക് എന്താണ് താല്പര്യം അത് നീ പഠിച്ചോളൂ എന്ന് പറയും അല്ലെ ഒരു നല്ല പിതാവ്. അങ്ങനെയാ പറയാ. അതുപോലെ ഭഗവാൻ പറയാണ്, എല്ലാ ജ്ഞാനവും ഇപ്പൊ ഞാൻ നിനക്ക് തന്നു. ഇനി നീ സമഗ്രമായി ആലോചിച്ച് നിനക്ക് യുക്തമെന്ന് തോന്നുന്നത് നീ ചെയ്യൂ അർജുന എന്നാണ് പറയണത്. അത് തന്നെയാ ഭഗവാൻ നമ്മളോടും പറയുന്നത്. നമ്മൾക്ക് ചിന്തിക്കാം അല്ലെ, ഏതാണ് എനിക്ക് ഈ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ പറ്റുന്നത്, ഏതാണ് എനിക്ക് ശ്രേയസ്കരമായത് എന്ന് ഓരോരുത്തരും സ്വയം ചിന്തിച്ച് അത് തിരഞ്ഞെടുക്കാം. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും? ഹരേ കൃഷ്ണ മാതാജി. നമ്മളിപ്പോ ഏത് ക്ഷേത്രത്തിൽ പോയാലും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. അപ്പൊ ഏത് ഭഗവാന്റെ അടുത്ത് പോയാലും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. അപ്പൊ നമ്മൾ എല്ലാത്തിലും ഭഗവാനെ കണ്ടാ മതിയല്ലോ. ഇപ്പൊ ശിവന്റെ അടുത്ത് പോയാലും നമ്മൾ ഭഗവാനെ കണ്ടിട്ട് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചാൽ മതിയല്ലോ. പരമശിവന് കൂടുതൽ ഇഷ്ടാവും. പരമശിവൻ ഏറ്റവും വലിയ കൃഷ്ണഭക്തനാ. അതെ അതെ. അപ്പൊ അങ്ങനെ ജപിച്ചാൽ നമുക്കും സന്തോഷമായി. മഹാദേവനാണെങ്കിൽ മഹാദേവൻ ജപിക്കുന്നത് ഭഗവാനെയാണല്ലോ. അപ്പൊ നമുക്ക് സന്തോഷമാവും. നമുക്ക് ഒന്നുകൂടി കൂടി ഭക്തിയിലേക്ക് ഉയർത്തല്ലോ നമ്മൾ ചിന്തിച്ചാൽ മതിയല്ലോ. വേറൊന്നും ആവശ്യപ്പെടണ്ട. നമ്മളെ ഭക്തിയിൽ ഉയർത്താൻ മാത്രം പറഞ്ഞാൽ മതിയല്ലോ. അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ചോദ്യങ്ങള് വേറെ വായിച്ചോളൂ. എഴുതിയൊരു വായിക്കൂ ചോദ്യം.
ശ്ലോക 23 അവിധിപൂർവകം എന്ന് പറഞ്ഞതിന്റെ പൊരുൾ എന്താണ്? എന്താണ്? അനാവശ്യമായ ഈ ദേവാരാധന കൃഷ്ണൻ അംഗീകരിക്കുന്നില്ല. അങ്ങനെ പോരെ മാതാജി? മറ്റ് ദേവന്മാരെ മറ്റ് ദേവന്മാരുടെ ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസികളും മനഃപൂർവ്വം അവരെ ഉപാസിക്കുന്നവര് വാസ്തവത്തിൽ ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. എന്നാൽ അവർ അങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. അന്യദേവന്മാരെ പൂജിക്കുന്നത് അവിധിപൂർവകമാണ് എന്നാണ് ഭഗവാൻ പറയണത്, അല്ലേ? അതിന്റെ ആവശ്യമില്ല. അത് അനാവശ്യമായ അവിധിപൂർവകം. ഈ ദേവാരാധന കൃഷ്ണൻ അംഗീകരിക്കുന്നില്ല. അങ്ങനെ പോരെ? അതെ. അടുത്തത് ദേവന്മാരെ ആരാധിക്കുന്നവർക്കും ഭഗവാനെ ആരാധിക്കുന്നവർക്കും എന്താണ് സംഭവിക്കുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. ഭഗവാനെ ആരാധിക്കുന്നവർ ഭക്തന്മാർ ഭഗവാനോടൊപ്പം ജീവിക്കും. മാതാജി, അതെ, ദേവന്മാരെ ആരാധിക്കുന്നവർ ചന്ദ്രലോകം, സൂര്യലോകം, ഇന്ദ്രലോകം, മഹർലോകം ഇവിടെ എത്തിച്ചേരുന്നു. ഇന്നലെ അങ്ങനെ പറഞ്ഞില്ലായിരുന്നോ ക്ലാസ്സില്? അതായത് ഓരോ ദേവന്മാർക്കും ഓരോ ലോകങ്ങളാണ്. മഹർലോകത്തിന്റെ അധിപതി ഒരു ദേവനാണ്. അങ്ങനെ ഇന്ദ്രൻ എവിടെയാ? ദേവേന്ദ്രൻ സ്വർഗത്തില്. മറ്റുള്ളവരൊക്കെ വേറെ വേറെ ലോകങ്ങളിലെ അധിപരാണ് ഓരോരോ ദേവന്മാര്. അതിനനുസരിച്ച് നമ്മൾ ഏത് ദേവനെയാണോ ആരാധിക്കണേ അവരുടെ ലോകത്തേക്ക് നമ്മൾ എത്തും. ഉപരിലോകമാണ് എല്ലാം. അതെഴുതിയാലും പോരെ ആൻസറിന്? ദേവന്മാരെ പൂജിക്കുന്നവർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിക്കുമ്പോ. അതെ, എഴുതാം. അതത് ദേവന്മാരുടെ ലോകത്തെത്തും. ദേവന്മാരെ പൂജിച്ചാൽ കേട്ടോ അത് എത്തും. ഭഗവാനെ പൂജിച്ചാൽ കൃഷ്ണലോകം, കൃഷ്ണനെ പൂജിച്ചാൽ കൃഷ്ണലോകം. ഏതാ? ഭഗവാൻ എന്തെല്ലാം സമർപ്പിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്തൊക്കെയാ? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ ഭഗവാൻ ഒരു ഇലയോ പൂവോ ഫലമോ ജലമോ സമർപ്പിച്ചാൽ പോലും ഭഗവാൻ അത് സ്വീകരിക്കും. ഭക്തിയോടുകൂടി സമർപ്പിച്ചാൽ ഭഗവാൻ അതാ അവിടെ അണ്ടർലൈൻ ചെയ്യേണ്ടത്. അതാ, സ്നേഹത്തോടും ഭക്തിയോടും കൂടി. ദ്രവ്യം ചെറിയതായാലോ വലുതായാലോ കുഴപ്പമില്ല, പക്ഷെ അത് സ്നേഹത്തോടും ഭക്തിയോടും കൂടെ വേണം സമർപ്പിക്കാൻ. ഒരാൾ ഇലയോ പൂവോ ഫലമോ ജലമോ അർപ്പിച്ചാൽ ഭഗവാൻ സ്വീകരിക്കും. അടുത്തത്, ഏത് സന്ദർഭത്തിലും ഭഗവാനെ മറന്നു പോകാതിരിക്കാൻ എന്ത് ചെയ്യണം എന്ന് ഭഗവാൻ പറയുന്നത്? ഏത് സന്ദർഭത്തിലും കൃഷ്ണനെ മറന്നു പോകാതിരിക്കുന്ന വിധത്തിലായിരിക്കണം ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്. അങ്ങനെ എഴുതിയാൽ മതിയോ? ഏത് സന്ദർഭത്തിലും കൃഷ്ണനെ മറന്നു പോകാതിരിക്കാൻ. അതെങ്ങനെയാന്നാ ചോദിച്ചത്? എങ്ങനെയാ ചിട്ടപ്പെടുത്തണ്ടേന്നാ ചോദിച്ചത്? അതെ, നാമജപം. ABCD ഫോർമുല അതാണ് എഴുതുക അവിടെ. അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്, ബുക്സ്, ചാന്റിങ്, ഡയറ്റ്, പ്രസാദമായിട്ട് ഭക്ഷണം, അതൊക്കെ ചെയ്തിട്ടാണ് എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കാൻ പറ്റാനാണ് വേണ്ടി. എന്ത് ചെയ്യുമ്പോഴും ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ഭഗവാന് വേണ്ടി ചെയ്യാൻ ശീലിക്കുക. യുക്ത വൈരാഗ്യം എന്നാൽ എന്താണ്? കർമ്മഫലം അത്രയും കൃഷ്ണനിൽ അർപ്പിക്കുക എന്നതാണ് യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. യഥാമാം പ്രപദ്യന്തേ താം ഭജാമ്യഹം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? എനിക്ക് സ്വയം സമർപ്പിക്കുന്നവരെ അതേ വിധത്തിൽ ഞാൻ രക്ഷിക്കും. എനിക്ക് സ്വയം സമർപ്പിക്കുന്നവരെ അതേ വിധത്തിൽ ഞാൻ രക്ഷിക്കുന്നു. ഭഗവാനും ഭക്തനും ബോധവാന്മാരാകുന്നത് കൊണ്ടാണ് ഈ ആധ്യാത്മിക ബന്ധം ഉണ്ടാകുന്നത്. അത്ര എഴുതണോ? അത് ആദ്യം അങ്ങനെ എഴുതണ്ട ആവശ്യമില്ല. നമ്മൾ എത്രത്തോളം ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് ഉള്ള സമീപനാണോ തദനുസൃതമായിട്ടുള്ള അനുഗ്രഹം ഭഗവാനിൽ നിന്ന് നമുക്ക് കിട്ടും. എനിക്ക് സ്വയം സമർപ്പിക്കുന്നത് ഞാൻ സ്വയം അനുഗ്രഹിക്കുന്നു. എങ്ങനെയാണ് ഹീനകൃത്യങ്ങൾ ചെയ്തൊരു വ്യക്തി പരിശുദ്ധനാകുന്നത്? എങ്ങനെയാ? ഭക്തിപൂർവ്വം ഭക്തൻ ഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കുന്നു. എങ്ങനെയുള്ള അടുത്ത ക്വസ്റ്റ്യൻ? എങ്ങനെയാണ് ഹീനകൃത്യങ്ങൾ
ചെയ്ത് ഭക്തിപൂർവ്വം ഭഗവത് സേവനങ്ങളിൽ ഏർപ്പെടുന്ന പക്ഷം ഭഗവാൻ സാധു എന്ന് വിളിക്കുന്നു. സാധു ഹൃദയത്തിൽ മതസ്ഥ ഭഗവാനെ പ്രതിഷ്ഠിക്കുന്നു. അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. എങ്ങനെയാണ് ഭഗവത്സവത്തിൽ ഹീനകൃത്യങ്ങൾ 13ാമത്തെ അല്ലേ ഇപ്പൊ പറയേണ്ടത്? അതെ ഹീനകൃത്യങ്ങൾ ചെയ്ത ഒരു വ്യക്തി പരിശുദ്ധനാകുന്നത്. പിന്നെ അങ്ങനെ അബദ്ധത്തില് എന്തെങ്കിലും ഒരു ഹീനകൃത്യം ചെയ്യേണ്ടി വന്നാലും ഭക്തി യുത സേവനത്തിൽ നിരതരായി കഴിഞ്ഞാല് ആ വ്യക്തി പരിശുദ്ധനാവും. ഭക്തിപൂർവ്വം ഭഗവത് ഭക്തിപൂർവ്വം സേവനത്തിൽ ഭഗവത് ഏർപ്പെടുന്ന സേവനത്തിൽ പക്ഷം അയാൾ ഏർപ്പെടുന്ന പക്ഷം അതെ സാധു അയാൾ എന്ന് കരുതുന്നു. പരിശുദ്ധനാകും. അതെ ഹീനകൃത്യം ചെയ്താലും പരിശുദ്ധനാവും. അതെ. അപ്പൊ പിന്നെ 14ാമത്തെ മലിനമായി ഉപായം എന്താണ്? ഈ കെട്ടുപാടുകളിൽ നിന്ന് മുക്തനാവാൻ. കൃഷ്ണാവബോധം ഭൂലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തനാകാനുള്ള ഉപായം ഹരേ കൃഷ്ണ മന്ത്രജപം അല്ലേ? മന്ത്രം കൃഷ്ണാവബോധമല്ലാതെ കൃഷ്ണാവബോധം അതൊക്കെ അതെ, അല്ലാതെ മറ്റൊന്നുമില്ല. അതൊക്കെ അതെ. അതിന്റെ 4 കാര്യങ്ങൾ പറയുന്നത്. 4 കാര്യങ്ങൾ സ്ട്രെസ് ചെയ്തിട്ട് പറയണം. ഭഗവാനെ പ്രാപിക്കാനുള്ള അത് കൃത്യമായിട്ട് ഇതിൽ ചോദിച്ചിട്ടില്ലേ? ഭഗവാനെ പ്രാപിക്കാൻ എന്ത് ചെയ്യണം എന്ന് മാത്രം ചോദിച്ചിട്ടില്ലേ? ഇവിടുന്ന് മുക്തനാവാനുള്ളത് എന്താ? കൃഷ്ണാവബോധം ശരിയാണ്, പക്ഷെ നമുക്ക് ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് എഴുതുമ്പോ ആ 4 മന്മനാ ഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസ്യുക്തൈവം ആത്മാനം മത്പരായണ. അതിന്റെ വിവർത്തനം എഴുതാം. എന്നിൽ മനസ്സ് പതിപ്പിക്കുക, ആരാധിക്കുകയും പ്രണമിക്കുകയും വായിക്കാമോ? അതെ, അങ്ങനെയുള്ളവർക്ക് ഈ ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാം, ഭഗവാനെ പ്രാപിക്കാം. ഇനി എന്തെങ്കിലും ഉണ്ടോ? മാതാജി 14ന്റെ ആൻസർ എഴുതിയ ആരെങ്കിലും ഒന്ന് വായിക്കാൻ ഒന്ന് പറയാം. വായിക്കൂ. ക്ലിയർ ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഭഗവാനിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നതുകൊണ്ട് നീ തീർച്ചയായും ഭഗവാനെ പ്രാപിക്കും. അതുപോലെ മാതാജി 34ാമത്തെ ശ്ലോകത്തിൽ 34ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം എഴുതിയാ മതി. അത് ഭഗവാനെന്ന് വെച്ചെഴുതണം. അതെ, എന്നിൽ നിന്നുള്ളത് ഭഗവാനിൽ എന്ന് പറഞ്ഞു എഴുതാം. ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഭഗവാനെ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും ഭഗവാനെ ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ? ചോദിക്കൂ. ഭഗവാന്റെ വിശ്വരൂപം അതിദൈവതം ആണല്ലോ, നമ്മൾ നേരത്തെ ക്ലാസ്സിൽ പഠിപ്പിച്ചതാണല്ലോ, മാതാജി പറഞ്ഞതാണല്ലോ. അതെ അതെ. പിന്നെ ഭൗതിക പ്രകൃതി എന്ന് പറയുമ്പോൾ അതിഭൂതം. പിന്നെ യജ്ഞം എന്ന് വല്ലതും മാതാജി പറഞ്ഞിട്ടുണ്ടോ? ഞാൻ എവിടെയോ ഒരു നോട്ട് ഇങ്ങനെ കുറിച്ചു വെച്ചിരിക്കുന്നു. സകല ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ വാഴുന്ന പരമാത്മാ. അതെ, അവർക്ക് പരമാത്മരൂപേണ ഓരോ ശരീരത്തിലും ഭഗവാൻ കുടികൊള്ളുന്നില്ലേ? അതാണ് ഈ അതിയജ്ഞം എന്ന്. പ്രണാമം മാതാജി, വളരെ നന്ദി. ഒരു സംശയം ഉണ്ടായിരുന്നു. ഇനി എന്തെങ്കിലും? ചുരിദാറായിട്ടേക്കുന്നില്ലയോ? ധന്യമാതാജി, ഇനി എന്തെങ്കിലും ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി, ഇന്ന് പിന്നെ ഗ്രൂപ്പ് ഓപ്പൺ ആക്കി വെക്കാം. നമ്മുടെ ഭഗവത്ഗീതയുടെ ശനിയാഴ്ച പാരായണത്തിന് പേര് തരുന്നവര് പേരും, അതായത് അന്ന് പറഞ്ഞതുപോലെ തന്നെ മുന്നില്ലാത്തവർക്ക് വേണ്ടി പറയാണ്. എല്ലാ ചാപ്റ്ററും ചൊല്ലാന്നുള്ളവര് ഓൾന്ന് എഴുതിയിട്ടാ മതി. അല്ല, ചിലവർക്ക് ചിലത് പഠിച്ചു വരുന്നവരാണെങ്കിൽ ചിലത് അവരേതാണ് അവർക്ക് ഇത് എന്നുള്ളത് അത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അതനുസരിച്ച് ലിസ്റ്റ് ഉണ്ടാക്കുന്നതായിരിക്കും. എല്ലാരും പറ്റുന്ന പോലെ ഇനിയിപ്പോ ഗ്രൂപ്പിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടല്ലോ, അതിൽ ആഡ് ചെയ്തിട്ട് ഇനി ഫസ്റ്റത്തെ കുറച്ച് ശ്ലോകം ആയാലും കുഴപ്പമില്ല. അത്ര പഠിക്കാൻ പറ്റുന്ന അത്ര ചൊല്ലാൻ പറ്റുന്നവരൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പറ്റില്ലെങ്കിൽ എല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക കേൾക്കാൻ വേണ്ടി. നമ്മുടെ 11 മണിക്കല്ലേ സ്റ്റാർട്ട് ചെയ്യുക? 11 മണിക്ക് മാതാജി. എല്ലാവരും ചൊല്ലുക.
ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ പ്രണാമം.